कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे हरे कृष्णा प्रभु प्रणाम प्रभु जी। हरे कृष्णा प्रभु जी प्रणाम प्रभु जी। हरे कृष्णा हरे कृष्णा हरे कृष्णा हरे कृष्णा प्रभु जी। हरे कृष्ണ. നമുക്ക് അടുത്ത അധ്യായമായ പുരുഷോത്തമ യോഗം അതിലേക്ക് കടക്കണം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തി ഭവതി നഷ്ടകീം മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിയത് കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനീം തം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചകൽപതരൂപേച്ഛ കൃപസിന്ധ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ
വന്ദേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സാരസ്വദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി ഭാസ്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സൗണ്ട് ക്ലിയർ അല്ലേ? സ്ലൈഡ് ക്ലിയർ ആണ് പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. അപ്പോ നമ്മള് 14 അധ്യായം കഴിഞ്ഞു. അധ്യായം 15 പുരുഷോത്തമ യോഗമാണ്. അപ്പൊ പുരുഷോത്തമ യോഗം എന്ന് പറയുമ്പോൾ ഇതില് ശരിക്കും ഭഗവാൻ നമ്മള് ഇത് 13 അധ്യായം തൊട്ട് നമ്മൾ ജ്ഞാനയോഗണല്ലേ പഠിക്കുന്നത്. അപ്പൊ ജ്ഞാനം, നമുക്ക് അറിവ്, അതിനെ പറ്റിയാണ് പറഞ്ഞു തരുന്നത്. അറിവിലൂടെ ഭഗവാനിലേക്ക് എത്താം. അതിൽ വരുന്ന ഒരു സെക്ഷനാണ് ശരിക്കും ഒരു അധ്യായമാണ് പുരുഷോത്തമം. പുരുഷോത്തം എന്ന് പറയുമ്പോ ഭഗവാനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് ശരിക്കും ഇതിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അതായത് ഭഗവാന്റെ ലോകത്തിന്റെ പ്രത്യേകത. അത് ശരിക്കും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ പറഞ്ഞ 2 ലോകമായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഭൗതിക ലോകം, ഒന്ന് ആത്മീയ ലോകം. അങ്ങനെ 2 സെക്ഷൻ. ആത്മീയ ലോകത്തിനാണ് ഭഗവാന്റെ എല്ലാ അംശങ്ങളും അല്ലെ ഭഗവാന്റെ സങ്കല്പം മുഴുവനുള്ളത് ആത്മീയ ലോകത്തിലാണ്. ഭൗതിക ലോകത്തിലൊന്നില്ല. ഭൗതിക ലോകം എന്ന് പറയുന്നത് ശരിക്കും ബ്രഹ്മാവ് തൊട്ട് താഴ്ത്തിക്കുള്ള ലോകങ്ങളാണ് ശരിക്കും നമ്മൾ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അതിന് മുകളിലുള്ള ലോകങ്ങളിലാണ് ശരിക്കും ആത്മീയ ലോകം. നമ്മളെ തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മാവ് വരെ നമുക്ക് ആത്മീയെന്ന്. പക്ഷെ ബ്രഹ്മാവ് വരെ ശരിക്കും ഭൗതികമാണ്. അതിന് ബ്രഹ്മാവിന് മരണമുള്ളത്, ബ്രഹ്മാവിന് ആയുസ്സുള്ളത് അതാണ്. അപ്പൊ ആയുസ്സുള്ള ഏതൊരു വ്യക്തിക്കാണെന്ന് വെച്ച് കഴിഞ്ഞാലും അത് അതിന് നിലനിൽപ്പുണ്ട്. അത് കഴിഞ്ഞാൽ നശിച്ചു പോകും. അതിന് ശരം അക്ഷരം എന്നുള്ള വേർഡ് തന്നെ ഉദ്ദേശിക്കുന്നത്. ശരം എന്ന് പറഞ്ഞത് നശിക്കാത്ത, അക്ഷരം എന്ന് പറഞ്ഞാൽ നശിക്കാത്ത, ശരം എന്ന് പറഞ്ഞാൽ നശിക്കുക. അപ്പൊ നശിക്കുന്ന ലോകങ്ങളാണ് ശരിക്കും ഭൗതിക ലോകങ്ങൾ. അപ്പൊ അതിന്റെ അപ്പുറത്തുള്ളതാണ് ശരിക്കും ആത്മീയ ലോകം അല്ലെങ്കിൽ പുരുഷോത്തമൻ, അതായത് ഭഗവാന്റെ ലോകം. അപ്പൊ പുരുഷന്മാരിൽ ഉത്തമൻ, അപ്പൊ പുരുഷോത്തമൻ, മനസ്സിലായി. അപ്പൊ അതാണ് ഇതിന്റെ സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ ആദ്യം തന്നെ പറഞ്ഞു വരുന്ന പോയിന്റ് എന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മീയവും ഭൗതികവും. അപ്പൊ ആത്മീയത്തിൽ ആദ്യം കവർ ചെയ്യുന്ന പോയിന്റ് ആത്മീയവും ഭൗതികം. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാവുന്നത് പോലെ ഈ ലോകത്തിന് അത് നാശം ഉണ്ടാവും, നശിച്ചുകൊണ്ടിരിക്കും. ശരിക്കും ശാശ്വതമായിട്ടുള്ളത് ആത്മീയാണ് അല്ലെ. ബാക്കിയുള്ളത് നശിക്കണം അല്ലെ, നശിച്ചു പോകും. കാരണം അതിങ്ങനെ നശ്വരങ്ങളാണ്. അനശ്വരമായിട്ടുള്ളത് ആത്മീയ ലോകമാണ്. അവിടെയാണ് ആ പോയിന്റ് നിൽക്കുന്നത്. ഇതിൽ മെയിൻ ആയിട്ട് പറയുന്നത് ആ അനശ്വരമായിട്ടുള്ള ലോകം, അതായത് ആത്മീയ ലോകത്തിന്റെ ഒരു പ്രതിഫലനാണ് ശരിക്കും എന്താ നശ്വരമായിട്ടുള്ള ഭൗതിക ലോകം. ഭൗതിക ലോകം നശിക്കുന്ന ലോകമാണ്. ശരിക്കും ആത്മീയ ലോകത്തിന്റെ ശരിക്കും നശിക്കാത്ത, അറിയാം നമുക്കൊരു നശിക്കാത്ത വസ്തുവിന്റെ ഒരു കുളത്തിലൊരു ഒരു മരത്തിന്റെ ഒരു നിഴല് കാണുന്നത് പോലെയാണ് ശരിക്കും ഭൗതിക ലോകം. അപ്പൊ ശരിക്കും ഉള്ളത് ആത്മീയ ലോകമാണ്. അതിന്റെ ഒരു നിഴൽ മാത്രമാണ് ഭൗതിക ലോകം. അപ്പൊ നശിക്കാത്തത് അതിന് ആത്മീയ ലോകം, നശിക്കുന്നത് ഭൗതിക ലോകം എന്നാണ് പറയുന്നത്. അപ്പൊ ഭൗതിക ലോകത്തിന് നശിപ്പുണ്ട്. അപ്പൊ ശരിക്കും ആത്മീയ ലോകത്തിന്റെ ഒരു പ്രതിഫലനാണ് ശരിക്കും ഭൗതിക ലോകം. അത് കാരണം കൊണ്ടാണ് നമുക്ക് ഇവിടെ സുഖം ലഭിക്കാത്തത്. കാരണം നമ്മൾക്ക് ഇവിടെ അങ്ങനത്തെ ഒരു സംഭവം ഇല്ല. അതായത് അതിനെ നശിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളാണ്. അപ്പൊ നമുക്ക് ഒരു പെർമനന്റ് ആയിട്ടുള്ള ഒരു സുഖം നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കില്ല. അത് കിട്ടേണ്ടത് അനശ്വരമായിട്ടുള്ള, എപ്പോഴും നിലനിന്ന് ശാശ്വതമായിട്ടുള്ള ഒരു ലോകത്തിലേക്ക് നമ്മൾ കടക്കണം എന്ന് പറയുന്നത്. അപ്പൊ അതിന് ഈ ഭൗതിക പ്രകൃതിനെ ശരിക്കും ഒരു
ആൽവൃക്ഷത്തിന്റെ ശരിക്കും ഒരു ആൽവൃക്ഷത്തിന്റെ ഉണ്ടെങ്കിൽ ആൽവൃക്ഷത്തിന്റെ നിഴലായിട്ടാണ് ആൽവൃക്ഷം ശരിക്കും ആത്മീയ ലോകത്തും അതിന്റെ നിഴല് ശരിക്കും നമ്മളെ ഭൗതിക ലോകത്തായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതായത് ഒരു ആൽവൃക്ഷം നമ്മള് അതായത് കുളങ്ങളിലൊക്കെ നോക്കുന്ന പോലെ തന്നെ അത് തലതിരിഞ്ഞല്ലേ കാണപ്പെട്ടുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ് ഭൗതിക ലോകം. അപ്പൊ ഏറ്റവും താഴ്ന്ന ലെവലിൽ നിന്ന് അതായത് ഭൗതിക ലോകത്തിന്റെ ഏറ്റവും താഴ്ന്ന ലെവലിൽ നിന്ന് മൃഗങ്ങളും അങ്ങനത്തുള്ള ജീവിവർഗങ്ങളെല്ലാം ഉയർന്നിലേക്ക് പോയിട്ട് ലാസ്റ്റ് അയാൾ ടച്ച് ആവുന്ന ആ ലൈൻ പോലെ ഉണ്ടാവില്ല. ഞാൻ ഇനി അത് ഡീറ്റെയിൽ ആയിട്ട് ഫോട്ടോഗ്രാഫ് വരുമ്പോൾ പറഞ്ഞുതരാം. അപ്പൊ ഇതാണ് പുരുഷോത്തമ യോഗം എന്ന് പറയുന്നത്. ശരിക്കും ഇതില് ഈ അധ്യായത്തിൽ പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. അതായത് ഭഗവാന്റെ ലോകം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞത് അത് ആത്മീയ ലോകമാണ്, അത് നശ്വരാണ്. താഴത്തുള്ള ലോകം എന്ന് പറഞ്ഞത് അനശ്വരാണ്, അത് നശിച്ചു പോവും. അപ്പൊ അതിന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ആത്മീയ ലോകത്തിന്റെ ഒരു പ്രതിഫലനം മാത്രമാണ് ഈ നമ്മുടെ ഭൗതിക ലോകമെന്നും പിന്നെ ആത്മീയ ലോകത്തിന്റെ വിവരണങ്ങൾ ഒക്കെയാണ് പറഞ്ഞു തരുന്നത്. ആത്മീയ ലോകത്തില് ഭഗവാന്റെ ലോകത്തിന്റെ വിവരണങ്ങളുണ്ട്. അതായത് ഭഗവാന്റെ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഭഗവാന്റെ അൾട്ടിമേറ്റ് ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃന്ദാവനമല്ല. അപ്പൊ വൃന്ദാവനത്തിന് ഭഗവാന്റെ ഒരു ജ്യോതിസുണ്ട്. ആ ജ്യോതിസുണ്ട്, അതിന്റെ ചുറ്റുമാണ് വൈകുണ്ഠ ഗ്രഹങ്ങളുള്ളത്. ആ വൈകുണ്ഠ ഗ്രഹങ്ങളും അതിനനുസരിച്ച് ശോഭിക്കും. അത് കഴിഞ്ഞിട്ടാണ് വരുന്നത് ഭൗതിക ലോകങ്ങൾ. ഭൗതിക ലോകത്തിൽ വരുമ്പോൾ അതിൽ വരുന്ന സൂര്യചന്ദ്രന്മാര് ശരിക്കും പ്രകാശിക്കുന്നത് വൈകുണ്ഠങ്ങളിൽ നിന്ന് വരുന്ന ആത്മീയ ജ്യോതിസുകളിൽ നിന്നാണ് ശരിക്കും അവിടെ വെളിച്ചം കിട്ടുക. അപ്പൊ ഭഗവാന്റെ ലോകത്തിനെ പറ്റിയുള്ള ഒരു ചെറിയ വർണ്ണന ഭഗവാൻ ഈ ഇതിൽ കൂടെ തരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളോട് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയായിരിക്കണം ഈ ലോകത്തിൽ ഭൗതിക ലോകത്തിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത്. കാരണം ഭൗതിക ലോകത്തിൽ നമ്മൾ ഏറ്റവും താഴ്ന്ന ലെവലിലായിരിക്കും. അതിലെ ഓരോ ശാഖകളും അത് ഓരോ സെക്ഷനായിട്ട് നമ്മൾ ഉയർന്ന് ഓരോന്ന് കട്ട് ചെയ്ത് നമ്മൾ ആത്മീയ ലോകത്തിലേക്കുള്ള ഉയരണം. അപ്പൊ അതെങ്ങനെ വ്യക്തികൾക്കായിരിക്കും അതങ്ങനെ. അപ്പൊ അതിന്റെ ഒരു ക്വാളിറ്റി അങ്ങനത്തെ വ്യക്തികൾക്ക് മാത്രമേ ഈ ഭൗതിക ലോകത്തിനെ മറിച്ച് കടക്കാൻ പറ്റുള്ളൂ. അതായത് ഫസ്റ്റ് എന്ന് പറയുന്നത് ഭൗതിക ലോകത്തിന്റെ ആസക്തി. നമുക്ക് ഭൗതിക ലോകത്തിന്റെ ഒരു ആസക്തി ഇല്ലാത്ത ഒരു വ്യക്തിക്ക് മാത്രമേ നമുക്ക് എന്തായാലും അറിയാം. നമ്മള് ഇപ്പൊ ഒരു എന്താ പറയാ ഒരു സിനിമ തിയേറ്ററിൽ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ആസക്തി ഉള്ള ആരുകൊണ്ടാണ് അതിൽ പോണത്. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പോവാതിരിക്കണം. അതേപോലെ ഭൗതിക ലോകത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിന്റെ ആസക്തി എന്ന് നിൽക്കണോ അന്നോ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഭൗതിക ലോകത്തിന്റെ ആസക്തി കുറച്ചു കൊണ്ടുവന്ന് നമ്മൾ പതുക്കെ ഓരോ സ്റ്റെപ്പായിട്ട് ഉയർന്ന് ആത്മീയ ലോകത്തിലേക്ക് ഉയരാം എന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ വേറൊരു കാര്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ശാന്തി ഇല്ല. നമ്മളെ കർമ്മബലങ്ങൾക്ക് അനുസരിച്ചാണ് നമുക്ക് ഓരോ ശരീരങ്ങൾ ലഭിക്കണം. അപ്പൊ ഓരോ ശരീരം കഴിഞ്ഞ് അടുത്ത ശരീരത്തിലേക്ക് പോകുന്നു. അതിന് നമ്മളെ വിഷമിക്കേണ്ട ആവശ്യമില്ലെന്നും അത് ഒരു കർമ്മത്തിന്റെ അനുസരിച്ചാണെന്നും ആ കർമ്മം കഴിയുന്നതോടുകൂടി അടുത്ത ജന്മങ്ങൾ കിട്ടുന്നു. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏതെങ്കിലും ഒരു ജന്മത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തിനെ നമുക്ക് ഒരു ഭക്തനെ കണ്ടുമുട്ടുന്ന അവസ്ഥയിലേക്ക് നമുക്ക് ആത്മീയ ബോധം വരുന്നു. ആത്മീയ ബോധത്തിലൂടെ നമുക്ക് ഉയരാമെന്നും ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഇതില് പറഞ്ഞു തരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം അധ്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗീത സംഗ്രഹം, അതുപോലെ തന്നെ നെക്സ്റ്റ് പരമപ്രാപ്തി 13-ാം അധ്യായം, അതുപോലെ 15-ാം അധ്യായം 11-ാം അധ്യായം പരമപ്രാപ്തി അല്ല പരമപ്രാപ്തി അപ്പൊ ഈ 3 അധ്യായങ്ങളുണ്ട് മെയിൻ ആയിട്ട്. ഈ 3 അധ്യായങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കാം. നമ്മളെ മരണ സമയങ്ങളിലുള്ള വീടുകളിലൊക്കെ നമ്മൾ ഇത് വായിക്കുന്നതാണ്. കാരണം എന്താ വെച്ചാൽ ഈ 3 അധ്യായത്തിനും വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ അതിൽ മെയിൻ ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അധ്യായമാണ് പുരുഷോത്തമ യോഗം എന്ന് പറഞ്ഞത്. ഭഗവാനെ പറ്റിയിട്ടുള്ള കാര്യം. നമ്മുടെ മരണശേഷവും നമുക്ക് വേറെ ഇത് കിട്ടുന്നു, നമ്മൾ ഉയരാനും ഭഗവാന്റെ ലോകത്തെ പറ്റിയൊക്കെ പറഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മൾ മരണപ്പെട്ട ജീവാത്മാവിന് അങ്ങനത്തെ ഒരു ഇത് കൊടുക്കണം. കാരണം ഒരു ശാന്തി കൊടുക്കണ പോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അത് ഈ അധ്യായത്തിന് വളരെയധികം ഇമ്പോർട്ടന്റ് ഉള്ള ഒരു അധ്യായം കൂടിയാണിത്. അതുപോലെ തന്നെ പരമപ്രാപ്തി എന്നുള്ള ഇതുണ്ട്. അതുപോലെ തന്നെ ഭഗവത സംഗ്രഹം, അതായത് 2-ാം അധ്യായം. അപ്പൊ ഈ 3 അധ്യായത്തിന് ചെറിയ ആത്മീയ, അതായത് നമ്മളെ ജീവാത്മാവ് വെടിയുന്ന സമയത്തും കാരണം മരണ വീടുകളിലൊക്കെ ഭഗവത് വായിക്കുന്നതിൽ ഈ 3 അധ്യായങ്ങളാണ് കൂടുതലായിട്ടും നമ്മൾ വായിച്ച് കേട്ടിട്ടുള്ളത്. അപ്പൊ അതിലൊരു ഇതാണ്. അപ്പൊ ഇനി നമുക്ക് അതിൽ ഡീറ്റെയിൽ ആയിട്ട് പോവാം. ഹരേ കൃഷ്ണ. ഫസ്റ്റ് ശ്ലോകം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഊർധ്വമൂലമദശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം
ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിദ്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇതില് പറയുന്നത് പരമദിവ്യത്വം പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായി അക്ഷയമായ ഒരു അശുദ്ധമുണ്ട്. ഇതിന്റെ ഇലകൾ വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവൻ എത്ര വേദജ്ഞൻ. അപ്പൊ ഒരു വേദജ്ഞൻ, വേദത്തെ അറിഞ്ഞവൻ, അതിന് ആ വേദത്തെ അറിഞ്ഞവൻ ആരാണെന്ന്, അതായത് ജ്ഞാനം കിട്ടിയിരിക്കുന്ന വ്യക്തി ആരാണെന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഇപ്പൊ ഈ ഫോട്ടോഗ്രാഫി ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, കാരണം 2 സെക്ഷൻ ആയിട്ടാണ് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒന്ന് ഭഗവാന്റെ ലോകം, അതാണ് ആത്മീയ ലോകം. ഒന്ന് ഭൗതിക ലോകം, അതായത് ബ്രഹ്മാവ് തൊട്ട് താഴത്തേക്കുള്ളതാണ്. ബ്രഹ്മാവിനെ ഏറ്റവും മുകളിൽ കാണിച്ചിട്ടുള്ളതാണ് ബ്രഹ്മാവ്. പിന്നെ അതിന്റെ തൊട്ട് താഴെ ദേവഗണങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ദേവലോകം, ഇപ്പൊ ഐരാവതി, ഇന്ദ്രന്റെ ലോകം, സ്വർഗ്ഗലോകം കാണിക്കുന്നുണ്ട്. അങ്ങനെ ഏറ്റവും താഴത്ത് നോക്കുമ്പോഴാണ് മൃഗങ്ങളെ, അതായത് മൃഗങ്ങളെ ലെവൽ കാണിക്കുന്നത്, അതായത് ഏറ്റവും താഴ്ന്ന ലെവലിലുള്ള. ഇതാണ് ഒരു ഭൗതിക ലോകത്തിൽ. ഇതിന്റെ ഇടയ്ക്കാണ് മനുഷ്യന്റെ, അതിന്റെ ഇടയിലാണ് ഇച്ചിരിക്കുന്ന മനുഷ്യന്മാരെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളൊക്കെ എന്താ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഭൗതിക ലോകം തന്നെ ഡിസയർ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ കിടന്നിട്ട് നമുക്ക് പല ആഗ്രഹങ്ങളിൽ കൂടി വരുമ്പോൾ നമ്മൾ ഒരു ജില്ലയിൽ നിന്ന് മറ്റു ജില്ലയിലേക്ക് പോകണം. അതാണ് ജനന മരണങ്ങൾ തരുന്നത്. ഒരു ജില്ലയിൽ നിന്ന് അടുത്ത ജന്മത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കും. അതാണ് നമ്മൾ ഈ മരണസമയത്ത് വായിക്കുന്നത്. കാരണം നമ്മുടെ മരണം എന്ന് പറഞ്ഞത് ഒരു ശാശ്വതമായിട്ടുള്ള ഒരു കാര്യമല്ല. നമ്മൾ ഒരു ജില്ലയിൽ നിന്ന് അടുത്ത ജില്ലയിലേക്ക് മാത്രം പോകണമെന്നുള്ളൂ. അതാണ് അതിന്റെ ഒരു മീനിങ്, ഇൻഡയറക്റ്റ് മീനിങ് അതാണ്. അപ്പൊ ഇങ്ങനെ ഇതിൽ നിന്ന് നമ്മൾ ശരി, അപ്പൊ വൃക്ഷത്തിന്റെ വേരിന്റെ ഏറ്റവും ടോപ്പാണ് ശരിക്കും ബ്രഹ്മാവിന്റെ സ്ഥാനം. അതാണ് ബ്രഹ്മാവിന്റെ തലതിരിഞ്ഞിട്ടുള്ള ബ്രഹ്മാവിന്റെ പറഞ്ഞ ആ വേരിന്റെ ഏറ്റവും ടോപ്പിലാണ് ബ്രഹ്മാവ് ഇരിക്കുന്നത്. അതായത് ബ്രഹ്മാവിനായിട്ട് സങ്കല്പിച്ചിരിക്കുന്നത്. അവിടുന്ന് മുകളിലേക്കാണ് ശരിക്കും ആത്മീയ ലോകം ഉള്ളത്. ആ ആത്മീയ ലോകത്തിൽ തന്നെ പല സെക്ഷൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞു, പല സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വൈകുണ്ഠ ലോകങ്ങളുണ്ട്, അതിന്റെ മുകളിലാണ് വൃന്ദാവനം ഉള്ളത്. അതിന്റെ ആ വൃന്ദാവനത്തിൽ തന്നെ നമ്മളെ ഭഗവാന്റെ ലോകം എന്ന് പറയുന്നത് താമരയുടെ രൂപത്തിൽ തന്നെയാണ് വരുന്നത്. അതിൽ തന്നെ ഈ സഖിമാര്, നമ്മളെ രാധാറാണി ഉണ്ട്, രാധാറാണിയുടെ അഷ്ടസഖികളുണ്ട്. പിന്നെ അങ്ങനെയാണ് അതിന്റെ ഒരു കൺസെപ്റ്റ് വരുന്നത്. അതാണ് ഭഗവാന്റെ ശരിക്കും ലോകം എന്ന് പറയുന്നത്. അതിന് ശരിക്കും നമുക്ക് എത്തേണ്ട ലോകം. അപ്പൊ ഞാൻ പറഞ്ഞു സാലോക്യം, സായുജ്യം, സാമീപ്യം എന്നൊക്കെ പറഞ്ഞില്ലേ. അതായത് നമ്മൾ ഈ ലോകത്തിലേക്ക് കടക്കുമ്പോഴാണ് നമുക്ക് ആ ലോകത്തിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പൊ അങ്ങനത്തെ തരം ഒരു ലെവലാണ് സാലോക്യം. അപ്പൊ അവിടെയാണ്. പിന്നെ സായുജ്യം എന്ന് പറയുമ്പോൾ സംഭവിക്കുന്ന സായുജ്യം മുക്തി അടിഞ്ഞെന്നൊക്കെ പറയുന്നത്, സായുജ്യം സംഭവിക്കണമെങ്കിൽ ഭക്തി ലോകത്തിൽ നിന്ന് കടന്നിട്ടുള്ളൂ. ആ വ്യക്തി ജസ്റ്റ് ഭഗവാന്റെ ലോകത്തിൽ, ഭഗവാന്റെ ലോകം എന്നല്ല, ഒരു ഭഗവാന്റെ, ഞാൻ പറഞ്ഞില്ലേ, ആ വൈകുണ്ഠ ലോകങ്ങളുള്ള ഒരു പ്രകാശമാനമായിട്ടുള്ള ഒരു ജ്യോതിസിൽ ആ വ്യക്തി എത്തിപ്പെടുമ്പോഴാണ് അയാൾക്ക് സായുജ്യ മുക്തി കിട്ടുന്നത്. സായുജ്യം എന്ന് പറയുന്നത് അതിന്റെ ഉള്ളിലേക്ക് കടക്കുമ്പോഴാണ് അടുത്ത് സാലോക്യം, ആ ലോകത്തിലേക്ക് ആ വ്യക്തി കടക്കുന്നത്. അത് കഴിഞ്ഞ് സാലോക്യം, ലോകത്തിലേക്ക് കടക്കുന്നത്. ആ ലോകം കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത സെക്ഷനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ അരുത്തെത്തും. അതാണ് സാമീപ്യം. ഭഗവാന്റെ അരുത്തെത്തുന്നതാണ് സാമീപ്യം. ഭഗവാന്റെ സമീപത്തെത്തി അപ്പൊ ഭഗവാന്റെ പല കാര്യങ്ങളും കിട്ടും. പിന്നെ ഭഗവാന്റെ രൂപം കിട്ടും, സ്വരൂപ്യം. അപ്പൊ ഭഗവാന്റെ രൂപം കിട്ടും. അപ്പൊ ആ ലെവലിലെത്തും. പിന്നെ ഭഗവാനായിട്ട് ഐക്യപ്പെടാൻ കാരണം ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും പോലെ നമുക്ക് അനുഭവിച്ച് ചെയ്യാൻ പറ്റും. അതാണ് ലാസ്റ്റ് ലെവലിൽ പറഞ്ഞത്. ഭക്തൻ എന്ന് പറഞ്ഞാൽ അതിനേലും ലെവലിലാണ്. കാരണം എന്ന് വെച്ചാൽ ഭക്തന് ഇതൊന്നും വേണ്ട, ഭഗവാനെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാന്ന് മാത്രമുള്ള ഭക്തന്റെ ആഗ്രഹം. ആ ലെവലിൽ എത്തുമ്പോഴാണ് ശരിക്കും ഭഗവാൻ അനുഭവിക്കുന്ന എല്ലാ ഗുണങ്ങളും ആ വ്യക്തിക്ക് ലഭിക്കുന്നത്. അതാണ് ലാസ്റ്റ് ലെവല്. ആ ലെവലിലേക്കാണ് ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നത്. ഭക്തന്റെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ സേവിക്കുക എന്നുള്ളത്. അതിനൊരു ഉദാഹരണം പറഞ്ഞത്, രാജാവിനെ സേവിക്കണമെങ്കിൽ ഒരു സേവകന് കുറെ കടമ്പകൾ കടന്നിട്ട് വേണം. അങ്ങനെ കടമ്പകൾ വന്ന് ലാസ്റ്റ് രാജാവിനെ സേവിച്ചുകൊണ്ടിരിക്കുമ്പോ ഇൻഡയറക്റ്റ് ആയിട്ട് ആ രാജാവിന് കിട്ടാവുന്ന എല്ലാ കാര്യങ്ങളും ആയ സേവകനും കിട്ടും എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു ഭക്തന്റെ കേസ് അൾട്ടിമേറ്റ് എത്തുമ്പോ ഭഗവാന്റെ അംശത്തിനായ പരിപൂർണ അംശത്തിനായിട്ട് തുല്യമായിട്ട് മാറും. അപ്പൊ ഇതില് പറഞ്ഞു വരുന്നെന്ന് പറഞ്ഞ ഈ പോയിന്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഭൗതിക ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ആത്മീയ ലോകത്തിന്റെ ഒരു പ്രതിഫലനാണ്. ആത്മീയ ലോകമാണ് ശരിക്കും ശാശ്വതമായിട്ടുള്ളത്. ഇത് അശ്വാശ്വതമാണ്, അല്ലെങ്കിൽ ഇത് അനശ്വരാണ്. അപ്പൊ അനശ്വര ലോകത്തിലാണെങ്കിലും ഭൗതിക ലോകത്തിലെ ഏറ്റവും ടോപ്പിലിരിക്കുന്നത് ബ്രഹ്മാവാണ്. വേരിലെ ഏറ്റവും ലെവൽ, ടോപ്പ് ലെവൽ എന്ന് പറയുമ്പോ ബ്രഹ്മാവാണ്. ബ്രഹ്മാവിന്റെ താഴെയാണ് ശരിക്കുമായ ലോകങ്ങളുള്ളത്. അതായത് സ്വർഗലോകവും ജനക
സ്വർഗലോകവും തപലോകവും ഇങ്ങനത്തെ ഉള്ള ലോകം. അങ്ങനെ താഴത്ത് വരുമ്പോഴാണ് അമർത്യ ലോകത്തിന്റെ സെന്ററിൽ എത്തുമ്പോഴാണ് ഈ ജീവവർഗങ്ങളും മനുഷ്യരും ഇവരെല്ലാവരും. അതിന്റെ താഴെ എന്നുള്ളത് 7-14 7ാമത്തെ ലോകം തൊട്ട് ബാക്കിയുള്ള ലോകങ്ങളൊക്കെ അധമ ലോകങ്ങളാണ്. അത് കുറെ പിന്നെ അതിന്റെ 7 താഴത്തേക്കുള്ള തട്ടുണ്ട്. അതിന് നമ്മൾ മർത്യലോകത്തിൽ നമ്മള് കാര്യങ്ങൾ തെറ്റായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നുണ്ടല്ലോ, നമുക്ക് നീച ഗ്രഹങ്ങളിൽ, അതായത് താഴ്ന്ന ഗ്രഹങ്ങളിലേക്ക് പോകും. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലോ, നമ്മളെ തമോ ഗുണമുള്ള വ്യക്തികള് താഴ്ന്ന ലെവൽ മൃഗയോനികളോ അല്ലെങ്കിൽ 17 താഴത്തുള്ള ലോകങ്ങളിലേക്ക് പോകുന്നു പറഞ്ഞതിന്റെ കാരണം അതാണ്. അപ്പൊ നമ്മുടെ ലക്ഷ്യം ഭഗവാൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അതായത് ഈ ഡിസയർ ആയിട്ടുള്ള ഒരു ലോകത്താണ് നിൽക്കുന്നതെന്നും ആ ഡിസയർ ആയിട്ടുള്ള ലോകത്തിൽ നിന്ന് പതുക്കെ ഉയർന്ന് നമ്മള് ബ്രഹ്മലോകം കടന്ന് പതുക്കെ ഭഗവാന്റെ വൈകുണ്ഠ ലോകത്തിലേക്ക് എത്തണം എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ ഇതിന്റെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മരണശേഷം നമ്മൾ ഒരു ജില്ലയിൽ നിന്ന് അടുത്ത അല്ലെങ്കിൽ ഈ ഇത്രയും പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു വൃക്ഷത്തിന്റെ ഒരു ഇലയിൽ നിന്ന് ഒരു ശാഖയിൽ നിന്ന് മറ്റേ ശാഖയിലേക്ക് പോകണം. അതായത് നമ്മൾ സാധാരണ രീതിയിൽ ഒരു കുരങ്ങന്റെ ഒക്കെ എക്സാമ്പിൾ നിൽക്കണെങ്കിൽ ഒരു പഴം തീർന്ന് വേറത്തെ ഒരു പഴം കണ്ട് ആ പഴത്തിലേക്ക് ചാടുന്നു. അതാണ് ശരിക്കും മരണം എന്ന് പറയുന്നത്. അപ്പൊ അത്രയേ ഉള്ളൂ മരണത്തിന്റെ അവിടെ വാല്യൂ. അതാണ് നമ്മുടെ മരണസമയത്ത് ഇത് വാല്യൂ. മരണത്തിന് അത്രയും വാല്യൂ ഉള്ളൂ, അത്രയും ഏറ്റവും ഇമ്പോർട്ടൻസ് കുറവുള്ളതാണ്. അതായത് ജസ്റ്റ് ഒരു വേഷം പകർച്ച മാത്രമേ ഉള്ളൂ. അതാണ് ഈ ഫോട്ടോയിൽ ഇതിൽ കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഇതെന്താണെന്ന്, ഈ ഇങ്ങനത്തെ ഒരു വൃക്ഷമുണ്ടെന്നും അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. അപ്പൊ ആ വേദമന്ത്രങ്ങൾ ഇതൊക്കെ മനസ്സിലാവുന്നതിനാണ് ശരിക്കും ഒരു വേദജ്ഞൻ എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ, ഭക്തിയോഗത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പ്രതിപാദിച്ചത് കേട്ട ഒരാൾ അപ്പോൾ വേദമന്ത്രത്തെ കുറിച്ച് എന്ത് പറയുന്നു എന്ന് ചോദിച്ചു. വേദപഠനത്തിന്റെ ഉദ്ദേശം കൃഷ്ണനെ പറ്റി അറിയുകയാണെന്ന് ഈ അധ്യായത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നു. കൃഷ്ണഭാവത്തോടെ ഭക്തിയുദ്ധ സേവനത്തിൽ ഏർപ്പെടുന്നതുകൊണ്ട് ഒരാൾ വേദജ്ഞനാകുന്നു. അപ്പൊ വേദത്തിന്റെ മഹാത്മ്യം, വേദം എന്തിന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, വേദത്തിലാണ് ശരിക്കും പറഞ്ഞ വ്യാസദേവൻ എന്ന് പറഞ്ഞിട്ട് തന്നെ ഭഗവാന്റെ തന്നെ ഒരു അവതാരമാണ് അല്ലെ. അപ്പൊ വ്യാസദേവൻ ഉദ്ദേശിച്ചുള്ളത് ഭഗവാനിലേക്ക്, ആ വേദങ്ങളിലൂടെ ഭഗവാനെ മനസ്സിലാക്കി ഭഗവാന്റെ ലോകത്ത് എത്തിച്ചേരാന്നുള്ള ലക്ഷ്യമാണ്. അതാണ് പറഞ്ഞത്. അപ്പൊ ആ വേദങ്ങളെ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തി ശരിക്കും വേദജ്ഞനായി മാറും. ആ വേദങ്ങൾ എന്താണെന്ന് ആ വ്യക്തിക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവുന്നതാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. അർത്ഥം ഹരേഷ്. അധശ്ചോർധ്വം പ്രസൃതാസ്തസ്യ ശാഖാ ഗുണപ്രവൃദ്ധാ വിഷയപ്രവാളാഃ അധശ്ച മൂലാന്യനുസംധതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇതില് പിന്നെ പറഞ്ഞ ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ബൗദ്ധപ്രതയുടെ ത്രിഗുണങ്ങളാൽ പോഷിക്കപ്പെട്ട് മേലോട്ട് പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയവിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന്റെ താഴെ ഇറങ്ങുന്ന വേരുകളുണ്ട്. ഇവ പല മനുഷ്യ സമയത്തിന്റെ ബലോദിഷ്ട കർമ്മങ്ങളായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് പറയുന്നത്. അപ്പൊ നമുക്കിത് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഇവിടെ ഒരു ഫോട്ടോഗ്രാഫ് കാണിച്ചിട്ടുണ്ട്. ആ വൃക്ഷം തലകീഴായിട്ടാണ് നിൽക്കുന്നത് അല്ലെ. അപ്പൊ തലകീഴായിട്ട് നിൽക്കുമ്പോ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇതിലെ ഈ ത്രിഗുണങ്ങളാണ് ശരിക്കും ഇതിനെ പോഷിപ്പിക്കുകയും മരത്തിന് വലുതാക്കുന്നത്. ചില്ലകളും ഒക്കെ വലുതാക്കിക്കൊണ്ടിരിക്കുന്നതൊക്കെ ഇതിന് ഈ ഇന്ദ്രിയ വിഷയങ്ങളാണ്. നമുക്ക് പറയില്ല, നമുക്ക് ആഗ്രഹങ്ങൾ കൂടുമ്പോഴാണ് അതിനനുസരിച്ച് നമുക്കറിയാം ഈ ലോകം തന്നെ അങ്ങനെ പടർന്ന് പന്തലിക്കുന്ന ആഗ്രഹങ്ങൾ കൊണ്ട്. മൊബൈൽ വരുന്നു, TV വരുന്നു, അങ്ങനെ ആഗ്രഹങ്ങളുടെ ഒരു കൂമ്പാരാണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് അതാണ് ഇതിൽ പറയുന്നത്. ആയ ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. അതിനെ പോഷിപ്പിക്കുന്നത് എന്താണ്? ത്രിഗുണങ്ങളാണ്. അപ്പൊ നമ്മൾ ഈ ത്രിഗുണങ്ങളിൽ അകപ്പെട്ട കാരണം കൊണ്ട് നമുക്ക് ആഗ്രഹങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. അതിനനുസരിച്ച് ഈ ഇല അത്രയും പോഷിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഒരു ശാഖയിൽ നിന്ന് മറ്റൊരു ശാഖയിലേക്ക് ഇങ്ങനെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മ എത്തേണ്ടെന്ന് കഴിഞ്ഞാൽ തായ്വേരിക്കൂടെ ബ്രഹ്മലോകത്ത് എത്താന്നാണ് പറയണത്. ആ ലെവലിലേക്ക് നമ്മൾ ഉയരണം. അങ്ങനെയാണ് ഇതിൽ പറയണത്. ഇതിൽ വേറെ രീതി പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ ഇതില് ഫോട്ടോഗ്രാഫി കാണിച്ചിരിക്കുന്നത് പോലെ ശരിക്കും താഴത്തുള്ള ലോകമല്ല ഭൗതിക ലോകം എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇതറിയാം 360 ഡിഗ്രി 360 ഡിഗ്രിയാണ് നമ്മളെ ഒരു റൗണ്ട് അല്ലെ. സർക്കിളിന്റെ ഒരു ഡിഗ്രി പറയുമ്പോൾ 362 ഡിഗ്രി എന്ന് പറയും. അപ്പൊ താഴത്തുള്ളത് 150 ഡിഗ്രി ആയിട്ട് തിരിച്ചു കഴിഞ്ഞാൽ താഴത്തുള്ള പോർഷൻ 150 ഡിഗ്രിയാണ് ശരിക്കും ഏത് ഭൗതിക ലോകം. മുകളിലത്തുള്ള 150 ഡിഗ്രിയാണ് ശരിക്കും ആത്മീയ ലോകം എന്ന് പറയും. നേർ പകുതിയാണ് കാണിച്ചിട്ടുള്ളൂ. അപ്പൊ ആ ലൈനാണ് ശരിക്കും ആ ആത്മീയവും ഭൗതികവും തമ്മിൽ ബന്ധപ്പെടുത്തുന്ന ആ ലൈൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നമ്മള് ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിലേക്ക് പോകണം. കാരണം
അല്ലാന്ന് വെച്ചാൽ നമ്മൾ ഓരോ കർമ്മഫലങ്ങൾ ചെയ്ത് കഴിഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ജില്ലയിൽ നിന്ന് ആ ജില്ലയിലേക്ക് ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുള്ളൂ എന്ന് പറയുന്നത്. അതാണ് പറഞ്ഞത് ഇവ മനുഷ്യ സമൂഹത്തിന്റെ ഈ വൃക്ഷത്തിന്റെ താഴെ കിടന്ന വേരുകളുണ്ട്. ഇവ മനുഷ്യ സമൂഹത്തിന്റെ ബലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടെത്തും. നമ്മൾ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ച് ഈ ചില്ലകളും അതിന്റെ വേരുകളും കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ഇങ്ങനെ ഇതിൽ തന്നെ കടന്നിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു പറഞ്ഞു. അപ്പൊ ആത്മീയവും ശരിക്കും പറഞ്ഞാൽ ആത്മീയവും ഭൗതികനും ഇൻഡയറക്റ്റ് ആയിട്ട് ഇതിൽ കൂടെ ഭഗവാൻ കമ്പാരിസൺ ചെയ്ത് കാണിച്ചു തരിക. ഹരേ കൃഷ്ണ. നാരൂപമസ്യേഹ തതോപലഭ്യതേ നാഥോ ന ചാതിർന ന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ജിത്വാ തദാ പദം തൽപരിമാർഗിതവ്യം യസ്മിൻ ഗതാ ന നിവർത്തന്തി ഭൂയഃ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യദ പ്രവൃത്തി പ്രസൃതാ പുരാണി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ ഈ പറയുന്ന ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭവും അവസാനവും അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. വേരുയർച്ചുറുന്ന ഈ വൃക്ഷത്തിന്റെ ദൃഢനിശ്ചയത്തോട് വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യപദം ഭൂഗി സ്മരണാതീത കാലം മുതൽക്ക് എല്ലാറ്റിന്റെയും ഉറവിടമായ പരപുരുഷനിൽ സ്വയം സമർപ്പിക്കണം. അപ്പൊ ഞാൻ അതിൽ ഒരു ഫോട്ടോഗ്രാഫ് കാണിച്ചാൽ ആ വേരിനെ മരത്തിനെ മുറിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിരക്തി കൊണ്ടാണ്. അതിനെ നമ്മൾ ഇന്ദ്രിയത്തിനെ കൺട്രോൾ ചെയ്യണമെന്ന് പറയാം. അപ്പൊ ഇന്ദ്രിയത്തിനെ കൺട്രോൾ ചെയ്ത് ആ വിരക്തി കൊണ്ട് നമ്മൾ ഈ മരത്തിനെ മുറിച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഭഗവാന്റെ ആ രൂപത്തിലേക്ക്, അതായത് ഭഗവാന്റെ ലോകത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പൊ അത് അത്ര ഉള്ള ഇതിൽ ഈ ശ്ലോകത്തിൽ പറയുന്നത്. അതായത് നമ്മൾ ആ വിരക്തി എന്ന് പറഞ്ഞത് നമുക്ക് ആ ഭൗതികതയോട് വിരക്തി വരുമ്പോഴോ നമുക്ക് ആത്മീയം സ്റ്റാർട്ട് ആവണം. അതാണ് നമ്മൾ ഭക്തിയിൽ ഏറ്റവും താഴ്ന്ന ലെവലിൽ പറയുന്നത്. നമ്മൾ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആ വ്യക്തിന്റെ ഒരു സിംപ്ലിസിറ്റി, അതായത് വളരെ ലൈറ്റ് ആയിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. അപ്പൊ തന്നെ നമ്മൾ ഭഗവാനിലേക്ക് പതുക്കെ ടച്ച് ആവും. അതിന് പറഞ്ഞത് ഇപ്പൊ നമ്മൾ പല ലെവലുകളിൽ ഏറ്റവും താഴ്ന്നതിൽ വളരെ സിമ്പിൾ ആയിട്ട് ജീവിക്കുന്ന വ്യക്തികളാവുമ്പോൾ അവർക്ക് പതുക്കെ ആയ ഭൗതികതയോടുള്ള വിരക്തി പതുക്കെ സ്റ്റാർട്ട് ആവും. അതാണ് അതിന്റെ ഇനീഷ്യൽ സെറ്റ്, അതിന് സിംപ്ലിസിറ്റി നമ്മളെ സാധാരണ ഭാഷയിൽ പറയുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന വ്യക്തികൾക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് പറയുന്നത് അപ്പോഴവർക്ക് കരുണ എന്നുള്ള മനസ്സിൽ വരുള്ളൂ. അപ്പൊ സാധാരണക്കാർക്ക് സഹായം കാര്യങ്ങളും ആശുപത്രികളും കാര്യങ്ങൾക്കൊക്കെ പതുക്കെ പോകും. അതിൽ നിന്ന് ഉയരുമ്പോഴാണ് പിന്നെ കുറച്ചും കൂടെ വരുമ്പോഴാണ് ഭഗവാന്റെ ലെവലിലേക്ക് എത്തുന്നത്. ഭഗവാനെ ആരാധിക്കണം, പിന്നെ അമ്പലങ്ങളിൽ പോണ്, പിന്നെ നമ്മളെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ആഗ്രഹിക്കണം, അങ്ങനെ ഉയർന്ന് പിന്നെ അടുത്ത ലെവലിൽ എത്തുമ്പോഴാണ് നിഷ്ഠകൾ, നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹം വരുന്നു. അതിനനുസരിച്ച് ഒരു ഗുരുവിനെ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു വ്യക്തിനോട് അഭിപ്രായങ്ങൾ ചോദിച്ചാൽ അതിനനുസരിച്ച് പ്രവർത്തിക്കണം. അതിൽ ഉയർന്നു വരുമ്പോഴാണ് നമ്മൾ ഭഗവാനായിട്ട് അത് കണക്ട് ചെയ്തിട്ട് വരുന്നത്. അങ്ങനെ കണക്ട് ചെയ്തിട്ട് വരുമ്പോഴാണ് ഭഗവാന്റെ കാര്യങ്ങൾ കൂടുതൽ ചെയ്യാൻ തോന്നുന്നത്. അങ്ങനെ ചെയ്ത് വരുമ്പോഴും ഭഗവാനായിട്ട് പ്രേമം വരുന്നു, പ്രേമഭക്തി വരുന്നു. പിന്നെ ഭഗവാൻ ഇല്ലാണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. എന്തും ഭഗവാനായിട്ട് കണക്ട് ആവണം. അങ്ങനെ കണക്ട് ആയിട്ട് വരുമ്പോഴാണ് അത് പ്രേമഭക്തിയുടെ പിന്നെ പല ലെവലുകളും കാര്യം നമ്മളല്ല, നമ്മുടെ ശരീരമല്ല, ഞാനല്ലാതും ഭഗവാൻ എന്നുള്ള സങ്കല്പത്തിലേക്കൊക്കെ ഉയർന്നു വരുന്നത്. ഇതാണ് അതിന്റെ ഒരു ലൈൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ എല്ലാത്തിന്റെ ബേസിക് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബേസിക് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഭൗതികതയോടുള്ള ആസക്തി കുറച്ചു കഴിഞ്ഞാലോ നമുക്ക് ഇവിടെ വിരക്തി, അതായത് അതുകൊണ്ട് കട്ട് ചെയ്ത് കളയാനെന്ന് പറഞ്ഞു. എന്നാലും നമുക്ക് ആത്മീയ ലോകത്തിലേക്ക് ഉയരാൻ കഴിയുള്ളൂ. അത് ആത്മീയ ലോകം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ലോകത്തിലേക്ക് പരമപുരുഷനെ സ്വയം സമർപ്പിക്കണമെങ്കിൽ നമുക്ക് പതുക്കെ ഭൗതികതയുടെ ശക്തിനെ കുറച്ചുകൊണ്ടിരിക്കണം. അതായത് നമ്മൾ ആഗ്രഹത്തെ പതുക്കെ കുറച്ച്, അതായത് കുറയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിയുത സേവനമാകുമ്പോ അതിനെ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് ഡൈവേർട്ട് ചെയ്യുക. കാരണം ഭക്തിയുത സേവനത്തിലേക്ക് ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ഇന്ദ്രിയങ്ങളെ മുഴുവനും നമ്മൾ ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് ഉപയോഗിക്കുക. അപ്പൊ ഇന്ദ്രിയങ്ങളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, നമുക്കറിയില്ല. ആസക്തിനെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. വിരക്തി നമുക്ക് ഭയങ്കര പ്രോബ്ലമാണ്. നമുക്ക് ഒരു സാധനം വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല, ഒരു സാധനം വേണമെന്ന് ചിന്തിക്കാൻ നമുക്ക് വളരെ ഈസിയാണ്. ഒരു മൊബൈൽ വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല, ഒരു മൊബൈൽ വേണമെന്ന് നമുക്ക് പെട്ടെന്ന് ചിന്തിക്കാൻ പറ്റും. അപ്പൊ ആ ഒരു മനുഷ്യന്റെ ഒരു പ്രത്യേകതയാണ്. പ്രത്യേകിച്ച് ഈ ത്രിഗുണങ്ങളിൽ നമ്മൾ പെട്ട് കഴിഞ്ഞാല് നമുക്ക് ആഗ്രഹത്തിന്റെ ഒരു ലോകമാണത്. അപ്പൊ ആഗ്രഹങ്ങളെ നമുക്ക് നിർത്താൻ പറ്റില്ല. അപ്പൊ ആഗ്രഹത്തിനെ നമ്മൾ ഇങ്ങനെ പതുക്കെ കൺവേർട്ട് ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്നതിലേക്ക് നമ്മൾ ആനന്ദം കണ്ടെത്താം. ഇപ്പൊ നമുക്ക് പറഞ്ഞല്ലോ, TV വാങ്ങിക്കണ, ഒരു മൊബൈൽ കാറ്
വാങ്ങിക്കണം, അതിലൊക്കെ ആഗ്രഹങ്ങളാണ് വരുന്നത്. പക്ഷെ കുറെ കാലത്തിന് കഴിയുമ്പോൾ നമുക്ക് സംഭവിക്കാന്ന് പറഞ്ഞാൽ ഭഗവാന്റെ രൂപത്തെ അലങ്കരിക്കുമ്പോൾ അല്ലെങ്കിൽ ഭഗവത്തിന്റെ മുഖത്ത് നോക്കി നിൽക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഒരു ആനന്ദം സ്റ്റാർട്ടാവും. അതേപോലെ തന്നെ കീർത്തനങ്ങൾ പാടുമ്പോഴും ഭഗവാന്റെ കീർത്തനം കേൾക്കുമ്പോൾ അത് ഭാഗവതം ശ്രവിക്കുമ്പോഴൊക്കെ ആനന്ദം. അപ്പൊ ഇവിടെ കിട്ടുന്നത് സന്തോഷമാണെങ്കിൽ ഇവിടെ കിട്ടുന്ന ആനന്ദത്തിലേക്ക് നമ്മൾ മാറണം. അങ്ങനെയാണ് പരമാനന്ദ ലെവലിലേക്ക് പോണത്. അതെന്ന് പറഞ്ഞത് നമ്മൾ ആ വിരക്തി, അതായത് അത് പതുക്കെ സ്റ്റാർട്ട് ചെയ്യണം എന്നാണ് ഇതിലേക്കൂടെ ഈ ശ്ലോകത്തിൽ കൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഞാൻ എന്റെ പിതാവിന്റെ പുത്രൻ, പിതാവ് ഇന്നയാളുടെ പുത്രൻ എന്നിങ്ങനെ ആരാഞ്ഞു പോയാൽ ഒടുവിൽ ബ്രഹ്മാവിലും ബ്രഹ്മാവ് പിറവി കൊടുത്ത ഗർഭോദ്ദേശായ വിഷ്ണുവിലും പിന്നെ ശ്രീ ഭഗവാനിലും ഇവിടെ അന്വേഷണം അവസാനിക്കും. ഭഗവത് വിജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യത്വ പുരുഷന്റെ ആരഞ്ഞറിയാൻ. അതറിഞ്ഞ ഒരാൾക്ക് ഈ മായിക നിഴലോടെ ആസക്തി ഉണ്ടാവില്ല. അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ മായ വൃക്ഷത്തോടുള്ള ബന്ധനമറുത്ത് യഥാർത്ഥ വിഷയത്തിൽ സ്ഥിതി ചെയ്യാൻ കഴിയും. അപ്പൊ ഭഗവാൻ അതിന്റെ ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞു തരുന്നത് എന്തുകൊണ്ട് ഞാൻ പരമദിവ്യത്വം പുരുഷൻ എന്ന് പറഞ്ഞു. നമുക്കറിയാം എന്റെ അച്ഛന്റെ അച്ഛൻ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം ഭൗതിക ലോകത്തിന്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങും ബ്രഹ്മാവെന്നറിയാം. അപ്പൊ ബ്രഹ്മാവിലെത്തി കഴിഞ്ഞ് ഭൗതിക ലോകം സ്റ്റോപ്പാണ്. അപ്പൊ പിന്നെ അവിടെ നിന്ന് പിന്നെ അതിന് വിളിക്കുന്ന പറഞ്ഞത് നമുക്കറിയാം 3 തരം വിഷ്ണുകളുണ്ട്. ഒന്ന് കാരണോദാശ വിഷ്ണു, ഗർഭോദാശ വിഷ്ണു, ക്ഷീരോദാശ വിഷ്ണു. അപ്പൊ ഗർഭോദാശ വിഷ്ണു എന്നാണ് ശരിക്കും ഭഗവാൻ രൂപപ്പെട്ടു വരുന്നത്, ബ്രഹ്മാവ് വരുന്നത്. അതിന് ഗർഭോദ്ദേശ വിഷ്ണു എത്തും എന്ന് പറയുന്നത്. പിന്നെ അവിടെ നിന്ന് പോയി കഴിഞ്ഞ് ഗർഭോദ്ദേശ വിഷ്ണുവിന്റെ എന്ന് പറയുമ്പോൾ അടുത്ത് അത് വിസ്തരണം, അത് ലാസ്റ്റ് ഭഗവാനിലെത്തും. അതിന് ഭഗവാനിന് അൾട്ടിമേറ്റ് അവിടം വരെ എത്തും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവിടെ എത്തുന്നതോടുകൂടി അവസാനിച്ചു, അവിടെ സ്റ്റോപ്പ്, അതിന്റെ അപ്പുറത്തേക്കില്ല. അത് പറഞ്ഞു. അപ്പൊ ഇത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഇതുപോലെ തന്നെ ഭഗവത ജ്ഞാനമുള്ള, അതായത് ഗുരുക്കന്മാര് അല്ലെങ്കിൽ ഭക്തരെ കൂടെ എപ്പോഴും നമ്മൾ സഹവാസം ഉണ്ടാവുമ്പോഴോ നമുക്ക് ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടെന്നുള്ള കാര്യം മനസ്സിലാവും. അങ്ങനെ ഈ മായികമായ നിഴലിനോട് നമുക്ക് ആ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. അതായത് ഈ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക ലോകത്തിനുള്ള ആസക്തി കുറഞ്ഞു വരും. അതിന് പറഞ്ഞു ഭക്തന്റെ ക്വാളിറ്റിയിലേക്ക്, എന്താണ് ഭക്തൻ, ആ ക്വാളിറ്റിയിലേക്ക് നമ്മൾ എങ്ങനെ ഉയർത്താന്ന് പറഞ്ഞു തരുന്ന ഒരു കാര്യം കൂടിയാണ് അതിൽ കൂടെ. അപ്പൊ നമുക്ക് ഇതൊരു നിഴലാണ് നമുക്ക് മനസ്സിലാവണം. ഈ ഭൗതിക ലോകം ശാശ്വതമല്ല എന്ന് മനസ്സിലാവുമ്പോഴോടുകൂടിയാണ് നമുക്ക് ആ ജ്ഞാനം കിട്ടണത്. അതിന് ആ ജ്ഞാനം കൊണ്ട് മായാവൃക്ഷത്തെ ബന്ധമറുത്ത് യഥാർത്ഥ വിഷയത്തിൽ സ്ഥിതി ചെയ്യാൻ കഴിയുമെന്ന് പറയുന്നത്. അപ്പൊ നമ്മ ഈ മായയില നമുക്കിത് മനസ്സിലാവണേ, ഇതൊക്കെ ഭൗതികതയാണ്, സന്തോഷം അത് നമുക്ക് തോന്നുന്നതാണ്. പക്ഷെ സന്തോഷം അല്ലാതെ ശരിക്കുന്നുള്ള സന്തോഷം, ആനന്ദം എന്നുള്ളത് യഥാർത്ഥ വിഷയത്തിലാണ്. അവിടേക്ക് നമുക്ക് മുന്നേറണം എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. നിർമാനമോഹോജിത സംഘദോഷ അധ്യാത്മനിത്യാ വിനിവൃത്തകാര കാമാഹ ദ്വന്ദ്വൈർവിമുക്ത സുഖദുഃഖ സഞ്ജയർ ഗച്ഛന്ത്യമൂഢാ പദമവ്യയം തത്. ഹരേ കൃഷ്ണ ഗുരുജി. ഹരേ കൃഷ്ണ മാതാജി. ഇതിൽ നെക്സ്റ്റ് മിഥ്യാഭിമാനം, മായാമോഹം, ദുർസംഗം എന്നീ ദോഷം ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ സനാതനത്തെ കുറിച്ച് അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തികരാവാതെ പരംപുരുഷനെ സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെ എന്ന് അറിയുന്നവൻ പരമമായ ശാശ്വത സാമ്രാജ്യം ലഭിക്കും. അപ്പൊ ഇതിന്റെ അത് കഴിഞ്ഞ സ്ലൈഡിൽ പോസിറ്റീവായിട്ട് പറഞ്ഞ, ഇത് നെഗറ്റീവായിട്ട് ഭാഗം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ മിഥ്യാഭിമാനം, മായാമോഹം, ദുർസംഗം ഇതൊക്കെ ഒഴിവാക്കാൻ പറയുന്നത്. ഇതൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാലോ നമുക്കറിയാം, നമുക്ക് എപ്പോഴും ഒരു സത്സംഗം ഉണ്ടായി കഴിഞ്ഞാലോ ഭഗവാന്റെ കാര്യങ്ങൾ സംസാരിക്കും. ദുർസംഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് സംസാരിക്കണ രീതി വ്യത്യാസമായിരിക്കും. നമ്മളെ ഇതിൽ ഭക്തിയിൽ ഉയരാൻ വരുമ്പോ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കുറെ ഒരു 64 പോയിന്റ്സ് പറയുന്നുണ്ട്. നമ്മൾ ഭക്തിയിൽ എങ്ങനെ ഉയരണം എന്നുള്ള കാര്യങ്ങളിൽ 64 പോയിന്റ്സ് എന്ന് പറയുന്നത്. 64 പോയിന്റ്സിൽ ഒരു പോയിന്റ് ഇതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ദുർസംഗം ഉപേക്ഷിക്കണം എന്നാ പറയുന്നത്. അതായത് ഭഗവാന്റെ വാക്കുകൾ കേൾക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഒരിക്കലും നമ്മൾ അങ്ങനത്തെ കാര്യം പറഞ്ഞു കൊടുക്കരുതെന്ന് പറയുന്നത്. കാരണം അത് നമ്മളെ തന്നെ എഫക്ട് ചെയ്യും. അങ്ങനത്തെ കുറെ 64 കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അതിൽ വരുന്ന ഒരു 3 കാര്യമാണ് ഇപ്പൊ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. മിഥ്യാഭിമാനം, മായാമോഹം, ദുർസംഗം. ഇതൊക്കെ നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാലോ നമുക്ക് ഭഗവാന്റെ ശാശ്വതമായ ഒരു ലോകത്തിലേക്ക് നമ്മൾ എത്തുള്ളൂ എന്ന് പറഞ്ഞു. ഈ 64 കാര്യത്തിൽ ഒരു 5 എണ്ണം വളരെ ഇമ്പോർട്ടൻസ് ആണ്. അത് ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇപ്പൊ എന്റെ ഒരു സെക്കൻഡ് ഇപ്പൊ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ 64 കാര്യങ്ങളിൽ ശരിക്കും ഒരു ഭക്തന്റെ ലെവലിലേക്ക് പോയിരുന്നെങ്കിൽ
അതിൽ ഈ 64 ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 5 കാര്യങ്ങളുണ്ട്. ആ 5 കാര്യങ്ങൾ നമ്മൾ എന്തായാലും ചെയ്യണം എന്നാ പറയണത്. അതിൽ മെയിൻ ആയിട്ട് വരുന്നത് ഒന്ന് നമുക്കറിയാം, ഭഗവാന്റെ മൂർത്തിനെ എപ്പോഴും ആരാധിച്ചുകൊണ്ടിരിക്കണം. അതേപോലെ തന്നെ ഒരു എന്താ പറയാ, ഡാമുകളിൽ നമ്മൾ താമസിക്കണം. അങ്ങനെ ഒരു 5 കാര്യം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരും. ലാസ്റ്റ് ടൈം ആകുമ്പോൾ ഞാൻ നോക്കാം. അപ്പൊ ഞാൻ എവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 5 ഇങ്ങനെ കറക്റ്റ് ആയിട്ട് പോയിന്റ് എഴുതി വെച്ചിട്ടുണ്ട്. ജനറൽ പറഞ്ഞിട്ട് കാര്യമില്ല, അതാണ് ഞാനത് പറയാത്തത്. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു തരുന്നത്. നെക്സ്റ്റ് മാതാജി. ഹരേ കൃഷ്ണ. ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാ ന നിവർത്തന്തെ തഥാ മാ പരമം മമ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി, താങ്ക് യു. ഒരു സെക്കൻഡ് കേട്ടോ. പോയിന്റ് ഞാൻ എഴുതിയിട്ടുള്ളൂ. ഒന്ന് മൂർത്തി ആരാധന, കുറച്ചേരത്തെ പറഞ്ഞില്ലേ. ഒന്ന് ഭാഗവത ശ്രവണം, ഭഗവാന്റെ ഭാഗവത ശ്രവണം, പിന്നെ ഭക്തിജന സംസർഗം, പിന്നെ സങ്കീർത്തനം, പിന്നെ ഇതില് അമ്പലങ്ങളിൽ സന്ദർശിക്കുക ഭഗവാന്റെ. ഇത്രയും കാര്യം ഈ 64 ഏറ്റവും ഇമ്പോർട്ടന്റ്. നമ്മളെ ഒരു ഭക്തനായിട്ട് ഉയരേണ്ട നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട കാര്യങ്ങളൊന്നാണ്, അതായത് ഭഗവാനെ ആരാധിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ ഭഗവാന്റെ കാര്യങ്ങൾ ശ്രവിക്കുക എന്നതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ സത്സംഗം എപ്പോഴും ഏറ്റവും ഇമ്പോർട്ടൻസ് ആണ്. അത് സത്സംഗം, അത് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഭഗവാന്റെ കീർത്തനങ്ങൾ നമ്മൾ ആലപിക്കണം. അതേപോലെ തന്നെ അതായത് വൃന്ദാവനം, മധുര, അങ്ങനെ തന്നെ ഭഗവാന്റെ ലീലകൾ നടത്തുന്ന സ്ഥലങ്ങൾ നമ്മൾ സന്ദർശിക്കുകയും അവിടെ നിൽക്കുകയും വേണമെന്നാ പറയുന്നത്. അപ്പൊ ഞാൻ ജസ്റ്റ് എവിടെ കണ്ടപ്പോ ഞാനത് മെയിൻ ആയിട്ട് നോട്ട് ചെയ്ത് വെച്ചാണ്. 64 പോയിന്റ്സില് 5 വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അങ്ങനെ 64 കാര്യങ്ങൾ ചെയ്യുമ്പോഴോ ശരിക്കും നമ്മൾ ഒരു ഭക്തന്റെ ലെവലിലേക്ക് നമ്മൾ ഉയരുള്ളൂ എന്നാ പറയുന്നത്. 5 കാര്യങ്ങൾ ഒന്നും കൂടിയും പറയോ പ്രഭുജി? 5 കാര്യം. ഒന്നും മൂർത്തി ആരാധന, ഒന്ന് ഭാഗവത ശ്രവണം, ഒന്ന് ഭക്തജന സംസർഗം, ഒന്ന് സങ്കീർത്തനം, പിന്നെ വൃന്ദാവനം, മധുര, അങ്ങനെ തന്നെ ഭഗവാൻ ലീലകൾ ആടിയ സ്ഥലങ്ങളിൽ തീർച്ചയായിട്ടും നമ്മൾ അവിടെ പോയി വസിക്കണം. അവിടെ അമ്പലങ്ങൾ സന്ദർശിക്കണം. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് വൃന്ദാവനാണ്. കാരണം ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആ സമയത്ത് എന്ന് പറഞ്ഞാൽ അറിയാം, ഭഗവാന്റെ ചെറുപ്പകാലത്ത്, അതായത് ചെറിയ കുട്ടികൾ നിഷ്കളങ്കമായിട്ടുള്ള ഒരു സമയമാണ് അല്ലെ. ആ സമയത്തിന് അതിനും വളരെ കൂടുതലായിരിക്കും. അപ്പൊ വൃന്ദാവനം നമ്മൾ എന്തായാലും സന്ദർശിച്ചിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മൾ, അതായത് വൃന്ദാവനത്തിൽ അമ്പലങ്ങളിൽ, അതായത് ഭഗവാന്റെ മെയിൻ ആയിട്ടുള്ള ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് അതിനോട് ഒരു ആസക്തി വരുള്ളൂ അല്ലെ. നമുക്കറിയാം, നമ്മള് നാട്ടിൽ കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ച് നമ്മൾ എത്ര വർഷം കഴിഞ്ഞാലും അത് നമ്മൾ ഡെയിലി കഴിക്കുന്ന കാരണം കൊണ്ടാണ് നമുക്ക് അതിനോട് ആ ഇഷ്ടം വരുന്നത് എന്ന് പറഞ്ഞ പോലെ അങ്ങനെ മധുരവാസം, വൃന്ദാവനം, അങ്ങനത്തെ ഉള്ള ക്ഷേത്രങ്ങളും അങ്ങനത്തെ കാര്യങ്ങൾ സന്ദർശിക്കുന്നതോടുകൂടി നമുക്ക് അതിനോടുള്ള ഒരു ആസക്തി വരും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനും കുറെ സെക്ഷൻസ് ഉണ്ട്. അതും ഭക്തന്മാരെ ഡിവൈഡ് ചെയ്യുമ്പോൾ ശരിക്കും ഇങ്ങനെ ചിലവർ ഇത് മാത്രം ചെയ്യുന്ന വ്യക്തികളുണ്ട്. അവരവിടെ നിൽക്കും. അവരെ ഭക്തരിൽ വേറെ ഗ്രൂപ്പിൽ, അങ്ങനത്തെ ഒരു ഗ്രൂപ്പ് പേരുണ്ട് അവർക്ക്. ഇങ്ങനെ കുറെ ഡീറ്റെയിൽ ആയിട്ട് ഇതിലുണ്ട്. പക്ഷെ നമ്മള് ബേസിക് ആയിട്ട് പറയുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മള് ഒരു ഭക്തനാവാൻ നമുക്ക് ആ ലെവലിലേക്ക് മൈൻഡ് വരുമ്പോൾ നമ്മൾ ഭഗവാൻ എന്തായാലും ആരാധിക്കണം. കാരണം ഭഗവാന്റെ ഒരു മനസ്സിലേക്ക് നമുക്ക് കിട്ടണമെങ്കിൽ ഭഗവാനെ ആരാധിച്ചേ പറ്റൂ. അതുപോലെ തന്നെ ഭഗവാന്റെ കീർത്തനങ്ങൾ, ഭാഗവത പാരായണം, ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്തേ പറ്റൂ. അതുപോലെ തന്നെ നല്ല ജനങ്ങളായിട്ടുള്ള സത്സംഗമായിട്ട് അവർക്ക് നമുക്ക് നമ്മൾ അറിയാണ്ടായിരിക്കും ഒരു നല്ലൊരു ഭക്തനൊക്കെ കിട്ടുമ്പോൾ ഞാൻ പറഞ്ഞ ആ ഭക്തന്റെ ഉള്ളിലാണ് ഭഗവാൻ ഇരിക്കുന്നത്, മനസ്സിലായി. ആ ഭക്തനിൽ കൂടിയായിരിക്കും നമുക്ക് ആ ഭഗവാനെ കിട്ടുന്നത്. അപ്പൊ അതിന് പറഞ്ഞത് അത്ര ഇമ്പോർട്ടന്റ് ആണ് ഭക്തജന സംസർഗം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഭഗവാന്റെ കീർത്തനങ്ങൾ പാടുമ്പോൾ, പ്രത്യേകിച്ച് സങ്കീർത്തനങ്ങൾ പാടുമ്പോ നമ്മ ഭഗവാന്റെ ശരിക്കും പറഞ്ഞ സങ്കീർത്തനങ്ങൾ ചെയ്യുന്ന സമയത്ത് ഭഗവാൻ അത്ര ഇഷ്ടപ്പെടുകയും ഭഗവാൻ നമ്മളെ കൂടെ വന്നിരുന്നിട്ട് സങ്കീർത്തനം ചെയ്യും. അതുപോലെ തന്നെ നൃത്തങ്ങൾ ചെയ്യുന്ന സമയത്ത് ഭഗവാൻ നമ്മളെ കൂടെ വന്ന് നൃത്തം ചെയ്യുന്ന പറയുന്നത്. അതേപോലെ തന്നെ അത് സങ്കീർത്തനായാലും നൃത്തമാണെങ്കിലും അതേപോലെ തന്നെ നാമജപം ചെയ്യുന്ന സമയത്ത് നമ്മുടെ നാവിൽ നിന്നിട്ട് ഭഗവാന് രാധാറാണിയും കൂടെ നൃത്തം ചെയ്യുന്ന പറയുന്നത്. അതാണ് അതിന്റെ പ്രത്യേകം. അങ്ങനെയാണ് നമ്മൾ പതുക്കെ ഉയരുന്നത്. അതുപോലെ തന്നെ ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങൾ, ഇതൊക്കെ ഒരു എന്താ പറയാ പരമപ്രധാനമായിട്ടുള്ള, നമ്മൾ ഭക്തനിലേക്ക് വരുമ്പോ പരമപ്രധാനമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു 5 എണ്ണമാണ്. അങ്ങനെ 64 പല കുറെ കാര്യങ്ങളുണ്ട് ഇതില്. അപ്പൊ ഞാനിത് എന്തായാലും 20 ദിവസത്തെ ക്ലാസ് അല്ലേ, അപ്പൊ അതൊന്നും പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി ഇത് നെക്സ്റ്റ്
പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരികയില്ല. അപ്പൊ ഭഗവാന്റെ ആവാസ സ്ഥലം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ല, അവിടെ കംപ്ലീറ്റ് ഭഗവാന്റെ ജ്യോതിഷാണ്. അപ്പൊ അവിടെ വെളിച്ചത്തിന്റെ ആവശ്യമില്ല. അവിടെ ചെന്നവർക്ക് പിന്നെ അവർക്ക് ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് വരേണ്ട ആവശ്യമില്ല. കാരണം അവിടെ വെളിച്ചത്തിന്റെ ആവശ്യമില്ല. അവിടെ അൾട്ടിമേറ്റ് ഭഗവാന്റെ തന്നെ ആത്മീയ ജ്യോതി ഉള്ള നിലയ്ക്ക് അവിടെ എല്ലാം പ്രകാശമാനമായിരിക്കും. പിന്നെ അവിടെ ചെന്നെത്തിയവർക്ക്, അതാണ് ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിൽ കടന്നവർക്ക് പിന്നെ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരണ്ട. അതിന് ഏറ്റവും ഇത്. പക്ഷെ നമ്മൾ ഭൗതിക ലോകത്തിൽ ഉണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ കടന്ന് കറങ്ങുള്ളൂ. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതനഃ മനഃശിഷ്ടാനിന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. എന്റെ ശാശ്വതാംശങ്ങളാണ് ഈ ലോകത്തിലെ ബദ്ധരായ സകല ജീവശക്തികൾ. ബദ്ധമായ ജീവിതം നയിക്കാൻ മനസ്സുൾപ്പെടെ 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. അപ്പൊ ഇതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് മനസ്സിലായി കാണും. കാരണം നമ്മൾ ഈ ബന്ധമായിട്ടുള്ള ഭൗതിക ലോകത്തിൽ ബന്ധസ്ഥരാണ്. അപ്പൊ ബന്ധസ്ഥരാണെങ്കിൽ കൂടി നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് ആ ഒരു സുഖം അന്വേഷിച്ചിട്ട് നമ്മൾ അതിൽ കിടന്ന് കഷ്ടപ്പെടാം. അപ്പൊ അതിന് പറഞ്ഞ അത് ഇപ്പൊ അതിൽ പറഞ്ഞത് തന്നെ 6ാമത്തെ ഇന്ദ്രിയം മനസ്സുൾപ്പെട്ടുള്ള 6. നമുക്കൊരു 5 ഇന്ദ്രിയങ്ങളോട് 6 ഇന്ദ്രിയം എന്ന് സ്പെഷ്യലായിട്ട് പറഞ്ഞത് മനസ്സും ഇതിൽ പെട്ടിട്ടുള്ളതാണ്. അപ്പൊ മനസ്സും കൂടി ഉൾപ്പെടുത്തിട്ട് നമ്മൾ ഇതിലധികം കഷ്ടപ്പെടുന്നു. ഈ ബദ്ധമായ ഭൗതിക ലോകത്തിൽ വളരെയധികം കഷ്ടപ്പെടുന്നു ഭഗവാൻ അറിയാം. അതാണ് ഭഗവാൻ ഗുരുക്കന്മാരെ അയച്ച് നമ്മളെ പതുക്കെ ആ ലെവലിലേക്ക് ഉയർത്തി നമ്മളെ കണക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പൊ ചില വ്യക്തികൾക്ക് അതിനോട് ആഗ്രഹമില്ല, ഭൗതികമായിട്ടുള്ള ആഗ്രഹമാണെങ്കിൽ ഓക്കെ, ഭൗതികമായ ആഗ്രഹങ്ങളോ കഴിഞ്ഞിട്ട് വന്നാൽ മതി, നീ നിന്റെ ആഗ്രഹങ്ങൾ. കാരണം ഭഗവാൻ അറിയാതെ ലഭിക്കുന്നില്ല. ചില കുട്ടികളെ നമുക്ക് കണ്ടിട്ടില്ല, അവര് ചിലപ്പോ ചില കാര്യങ്ങൾക്ക് വിട്ടാൽ അത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. നമ്മൾ പറഞ്ഞാലും അപ്പൊ ശരി അത് കഴിഞ്ഞിട്ട് വരാന്നുള്ള രീതിയിൽ കളിക്കാൻ വിട്ടു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞ പോലെ തന്നെ. കാരണം ഭഗവാൻ ഒരിക്കലും ഒരാളെ നിർബന്ധിക്കില്ല. അവർ കണക്ട് ചെയ്യുമ്പോ ആ ആഗ്രഹം വരുമ്പോ ഓട്ടോമാറ്റിക്കായിട്ട്, കാരണം ഭഗവാന്റെ സൃഷ്ടി തന്നെയാണ് ഇതെല്ലാതും, അത് കാരണം കൊണ്ടാണ്. പക്ഷെ അൾട്ടിമേറ്റ് ഏറ്റവും ശാശ്വതം സന്തോഷമുള്ളത് ഭഗവാന്റെ ലോകമാണ്. അപ്പൊ എല്ലാവരും അങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കും ഭഗവാൻ. അതാണ് കാരണം ഭഗവാന്റെ കാര്യം അതാ. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. ശരീരം യദവാപ്നോതി യച്ഛാവൃത്തിക്രമാദീശ്വരഃ ഗൃഹീത്വൈതാനി സംയാതി വായോർഗന്ധാനി വാശയാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭൗതിക ലോകത്തിൽ ജീവിതത്തെ കാറ്റ് ഗന്ധം എന്ന പോലെ ജീവിത സങ്കല്പങ്ങൾ ഒരേ ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പൊ മരണസമയത്ത് ഉണ്ടാവുന്ന ആ ഒരു പ്രത്യേകതയാണ്. കാരണം നമുക്കത് അധികം ആലോചിക്കേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ മരണം എന്നുള്ള ഒരു സബ്ജക്റ്റ് അല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. മരണത്തിൽ നിന്ന് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിലേക്ക്, അത് ഭഗവാന്റെ ലോകത്തിലേക്ക് എങ്ങനെ കടക്കാം, അത് മാത്രം നമ്മൾ ചിന്തിക്കേണ്ടത്. അത് ഭൗതിക ലോകത്തിൽ ജീവിതത്തെ കാറ്റ് ഗന്ധങ്ങള്, കാറ്റുണ്ടാകുമ്പോൾ അതിൽ കൂടെ ഗന്ധങ്ങൾ എന്ന പോലെയാണ് ജീവിത സങ്കല്പങ്ങൾ എന്ന് പറയുന്നത്. അത് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു പറയുന്നത്. ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനാണെങ്കിൽ 5 ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമുക്കറിയാം, ശരീരം മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾ വീണ്ടും നമ്മളെ അവബോധം വെച്ചിട്ടുണ്ട്. അതായത് മിഥ്യാവബോധം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഈ 3 കൊണ്ട് പോകണയാണ് നമ്മൾ അടുത്ത ഒരു ജീവനിലേക്ക് പോണത്, അടുത്ത ഒരു ജീവവർഗമായിട്ട് നമുക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ അടുത്ത ഒരു ശരീരം കിട്ടുന്നത്. അപ്പൊ ആ ശരീരത്തിൽ ഇതൊക്കെ കൊണ്ടുപോകുന്ന കാരണം കൊണ്ട് നമുക്ക് ഏതിനാണ് കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട്, ഭക്ഷണത്തിനാണ് ഇമ്പോർട്ടൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ഒരു ശരീരമായിരിക്കും നമുക്ക് ലഭിക്കുക. അപ്പൊ ആ കണ്ണുകൊണ്ടുള്ള ആഗ്രഹങ്ങളാണ്, അപ്പൊ അതിനനുസരിച്ചുള്ള അതിനോട് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ശരീരമായിരിക്കും നമുക്ക് ലഭിക്കുക. അതെന്ന് പറഞ്ഞാൽ അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളുള്ളത്, പക്ഷെ ചിലതിന് പ്രവർത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മുടെ മനസ്സും നമ്മളെ ആഗ്രഹങ്ങളും അതുപോലെ തന്നെ നമ്മുടെ കർമ്മങ്ങളും ഇതെല്ലാം കൂടെ കണക്ട് ചെയ്തിട്ടായിരിക്കും നമുക്ക് അടുത്തൊരു ശരീരം ലഭിക്കുക. അതിന് പറഞ്ഞ ഇപ്രകാരം മറ്റൊരു
സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 അപ്പൊ ആ മനസ്സിനിണങ്ങിയ 5 അപ്പൊ ചിലതിന് കുറവ് മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇന്ദ്രിയത്തിന്റെ പവർ കുറവായിരിക്കും. ഇപ്പൊ നായ്ക്ക് അങ്ങനത്തെ രീതിയിൽ ശ്വസനം ആ കൂടുതലായിരിക്കും. അപ്പൊ അങ്ങനത്തെ ഒരു ശരീരം കിട്ടാം അതിനോട് ആഗ്രഹം കൂടുതലെന്ന് വെച്ചാൽ. അതാണ് ഇതിൽ പറയണത്. ഒരിക്കലും അത് നമ്മുടെ ആഗ്രഹങ്ങളും അതേപോലെ തന്നെ നമ്മുടെ കർമ്മങ്ങളോടും കണക്ട് ചെയ്തിട്ടാണ് അടുത്ത ഒരു ജന്മം കിട്ടണമെന്ന് പറയുന്നത്. ഉത്ക്രാമന്ധം സ്ഥിതം വാപി പുഞ്ചാനം വാ ഗുണാനിത്വം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഇതിന് ജീവാത്മാവ് എങ്ങനെ ശരീരം വിട്ടുപോകുന്നുവോ ഗുണങ്ങൾ ആകർഷണത്തിന് വഴിപ്പെട്ട ഏത് തരം ശരീരത്തെ സ്വീകരിച്ച് അനുഭവിക്കുന്നെന്ന് മൂഢന്മാർക്ക് അറിയില്ല. ആ ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ ഒരു ജ്ഞാനമായിട്ടുള്ള ഒരു വ്യക്തിക്ക് നമുക്ക് മനസ്സിലാവും. അത് നമുക്ക് അല്ലാത്ത വ്യക്തികൾക്ക് മരണശേഷം എന്ത് സംഭവിക്കുന്നോ, എന്ത് ലോകം കിട്ടുന്നോ, എന്ത് ശരീരം കിട്ടുന്നോ അവർക്കറിയില്ല. അപ്പൊ അവരാണ് ശരിയാ ജ്ഞാനികൾ എന്ന് പറയുന്നത്. ജ്ഞാനികൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇതല്ലാതെ മനസ്സിലാവുന്നത് കാരണം കൊണ്ടാണ് അവര് ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഇടപെടാത്തത്. അതിന് പുരാണങ്ങളിൽ ഒരു കഥ പറഞ്ഞിട്ടുണ്ട്, ജഡഭരതന്റെ കഥയാണ്. ജഡഭരതൻ ഇതുപോലെ തന്നെ വളരെയധികം ഇത് ചെയ്തതിന് ശേഷം, അത് ആത്മീയ കാര്യങ്ങൾക്ക് മുന്നേറിയ ശേഷം ഇവിടെ ഒരു പതനം വന്ന ശേഷം കാരണം കൊണ്ട് അദ്ദേഹം വീണ്ടും ജനിക്കണം. ആ ജനിക്കുന്ന സമയത്ത് അയാൾക്ക് ആ വ്യക്തിക്ക് അറിയാൻ പറ്റും, ജഡഭരതന് മനസ്സിലാവുന്നുണ്ട് എനിക്ക് കഴിഞ്ഞ ജന്മത്തിൽ എന്റെ ഒരു മിസ്റ്റേക്ക് കണ്ടാണ് ഈ ജന്മം എനിക്ക് കിട്ടിയെന്ന്. അപ്പൊ അദ്ദേഹം എന്താണ് യാതൊരു പ്രവൃത്തിയും ചെയ്യാതെ നിൽക്കുക. അപ്പൊ നിൽക്കുന്ന സമയത്ത് അവിടെ ഉള്ള ഒരു രാജാവ്, ആ രാജാവ് നോക്കുമ്പോ ആ രാജാവിനെ അറിയില്ല ഇത് ജഡഭരതന്റെ ഒരു നെക്സ്റ്റ് ജന്മാണെന്നൊന്നും അറിയില്ല. അപ്പൊ ആ വ്യക്തി ആ രാജാവ് എന്തെന്നറിയില്ല വെറുതെ നിൽക്കണ കാരണം ആ പല്ലക്ക് കൊണ്ടുപോകാൻ വേണ്ടി ആളോടും പറയും കൂടെ ചെയ്യാൻ പറയും. അങ്ങനെ ജഡഭരതൻ രാജാവിന്റെ പല്ലക്ക് കൊണ്ട് പോകുമ്പോ ഉറുമ്പിനെ കാണുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും കാല് മാറ്റി വെക്കണം. അപ്പൊ പല്ലക്ക് കിടന്ന് ഇങ്ങനെ ഇളകണ്. അപ്പോഴാണ് രാജാവിന്റെ എന്താ കാര്യം, അങ്ങനെ ചോദിച്ച കാര്യം കഴിഞ്ഞപ്പോൾ കാര്യം മനസ്സിലാവും. അതാണ് ഒരു ജ്ഞാനികൾക്ക് സംബന്ധിച്ച് അവർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. അപ്പൊ മനസ്സിലാവുമ്പോൾ അതിനനുസരിച്ച് അവർ ജീവിക്കും. അല്ലാത്തവർ ഇതൊന്നും ചിന്തിക്കില്ല. ഉറുമ്പ് എന്താണെങ്കിലും അവർക്ക് പ്രശ്നമുള്ള കാര്യം ഉണ്ടാവില്ല. അപ്പൊ അതാണ് ഇതിൽ പറഞ്ഞ ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം മനസ്സിലാവും. അല്ലാത്തവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ, അവരെന്ത് ചെയ്യാ, അവർക്ക് ജീവാത്മാവ് എങ്ങനെ ശരീരം വിട്ടുപോകുന്നുവോ ഗുണത്തിന്റെ ആകർഷണം അതൊന്നും അവർക്ക് അറിയില്ല. അവർ ശരിക്കും ഒരു മൂഢന്മാരാണ്. ജ്ഞാനികൾക്ക് എന്ന് പറഞ്ഞാൽ ഇതെല്ലാവർക്കും അത് മനസ്സിലാവും. അപ്പൊ അതിനനുസരിച്ചാണ് അവര് ജീവിതക്രമങ്ങൾ സെറ്റ് ചെയ്യാന്നാ പറയുന്നത്. ഹരേ കൃഷ്ണ. യദന്തോ യോഗിനശ്ചൈനം പശ്യന്ത്യാത്മന്യവസ്ഥിതം യദന്തോ അപ്രകൃതാത്മനോ നൈനം പശ്യന്ത്യചേതസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പിന്നെ അടുത്തത് ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികളും ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മാനവവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയില്ല. അപ്പൊ അതാണ് ഒരു ജ്ഞാനിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അപ്പൊ ജ്ഞാനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആത്മസാക്ഷാത്കാരം ലഭിച്ചു കഴിഞ്ഞാലും ശരിക്കും പറഞ്ഞാൽ മുക്തി ലഭിച്ചു കഴിഞ്ഞാലും നമ്മൾ അവിടെ നിൽക്കൂല. പിന്നെ പറഞ്ഞില്ല ഇങ്ങനെ ഒരേ ലെവലുണ്ടെന്ന്. അതേപോലെ തന്നെ നമ്മള് നമ്മള് ആത്മീയമായിട്ടുള്ള ദീക്ഷ എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അതായത് നമ്മളെ ഭക്തി തന്നെ നമ്മൾ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണു പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലുണ്ട്. അപ്പൊ അത് പറഞ്ഞ നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാലും നമ്മൾ അത് പ്രാക്ടീസ് ചെയ്ത് ഉയർന്നു പോകണം. അല്ലെങ്കിൽ ഞാൻ 8 മാല ജപിക്കുന്നു, ഞാൻ 2 മാല ജപിക്കുന്നു, ഞാൻ എന്നും അതല്ല. നമ്മളെപ്പോഴും അതിൽ നിന്ന് മുകളിലേക്ക് പോകണം. ഈ ഭക്തിയുത സേവനത്തിൽ മാത്രം ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഏത് കേസിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാലും നമ്മള് ചെയ്തിട്ട് വിട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് തെറ്റുപറ്റി കഴിഞ്ഞാൽ അതോട് കഴിഞ്ഞു. പക്ഷെ ഈ ഭക്തിയുത സേവനത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു വീഴ്ച വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വീണവിടെ നിന്ന് നമുക്ക് വീണ്ടും എണീറ്റ് പോവാം. ബാക്കിയുള്ളവർക്ക് വീണ് കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നത്തിലേക്ക് പോകണം. അതാണ് മറ്റുള്ള ആരാധനയും ഭക്തിയുത സേവനം ഭഗവാന്റെ ആരാധനയും തമ്മിലുള്ള പ്രത്യേകത. അതാണ് ബാക്കിയുള്ള പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് വലിയ പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിക്കപ്പെടാം. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക്
ഭക്തിയുത സേവനത്തിൽ എന്ന് പറഞ്ഞാൽ ഭക്തിയുത സേവനത്തിൽ എന്തെങ്കിലും പിഴവ് വന്ന് എന്തെങ്കിലും പതനം സംഭവിച്ചു കഴിഞ്ഞാലും ആ പതനത്തിന് നമുക്ക് പതുക്കെ ഉയർന്ന് നമുക്ക് ഉയരാം. മറ്റുള്ളതിൽ എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പ്രാശ്ചിത്വം അങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്യണം നമ്മൾ. എന്നാലോ ആ ലെവലിലേക്ക് കുറെ ചിട്ടകളുണ്ട്. ആ ചിട്ടകളിൽ നിന്ന് തെറ്റാൻ പറ്റില്ല. ഇപ്പൊ ഒരു യോഗാഭ്യാസി ആണെങ്കിലും അവർക്ക് കുറെ ചിട്ട തെറ്റിക്കഴിഞ്ഞാൽ അവർക്ക് അതിനനുസരിച്ചുള്ള കുറെ കാര്യങ്ങൾ ചെയ്യണം. പക്ഷെ ഭക്തിയുദ്ധ സേവനത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു പതനം സംഭവിച്ചാൽ കഴിഞ്ഞാൽ തന്നെയും അതാണ് ഇതിൽ ഏറ്റവും വലിയ അട്രാക്ഷൻ. നമുക്ക് എന്തെങ്കിലും പതനം സംഭവിച്ചാൽ കഴിഞ്ഞാൽ തന്നെയും അതിൽ നിന്ന് ഉയരാനും അത് നമ്മൊരു പതനമല്ലാന്നും അതിന് പറഞ്ഞ ഒരു കഴിഞ്ഞ അദ്ദേഹത്തിന് മുന്നേ പറഞ്ഞില്ല. അതായത് ഒരു പതനം സംഭവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചന്ദ്രന്റെ ഉള്ളിൽ ഒരു കറുത്ത പാടുകൾ നമുക്ക് കാണാം. അപ്പൊ കറുത്ത പാടുകളുള്ള കാരണം കൊണ്ട് ചന്ദ്രനല്ലാതെ ഇരിക്കണില്ല. അതാണ് ഒരു ഭക്തൻ എന്ന് പറഞ്ഞു. ഭക്തൻ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ചെറിയ പതനം വന്നു കഴിഞ്ഞാലും ഭക്തനാണ്. ആ ഭക്തനെ ഞാൻ എന്തായാലും സംരക്ഷിക്കുന്നതാണ് ഭഗവാൻ കഴിഞ്ഞ അദ്ദേഹത്തിന് മുന്നേ ഒരു ശ്ലോകത്തിൽ ഞാൻ കണ്ടത്. അപ്പൊ ഇത് നമുക്ക് മനസ്സിലായി. അപ്പൊ ഒരു ഭക്തനാവാനാണ് നമ്മൾ എപ്പോഴും ശ്രമിക്കേണ്ടതെന്നാണ് പറയുന്നത്. അല്ലാത്തവര് അപ്പൊ ആ ഒരു ലെവലിലും മനോവികാസം ലഭിക്കാത്തവർക്ക് ആത്മസാക്ഷാത്കാരം ലഭിക്കില്ല എന്നാണ് ഈ ശ്ലോകത്തിൽ കൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. യദാദിത്യഗതം തേജോ ജഗദ്വാസയധേയഗിനം യചന്ദ്രമസി യജ്ഞൗ തത്തേജോ വിധി മാമകം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഇതിൽ പ്രപഞ്ചത്തിന്റെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭനമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയോടും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അത് ഞാൻ പറഞ്ഞല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാതും ഭഗവാന്റെ ആയ ജ്യോതിഷിൽ തന്നെ സൂര്യനും തേജസ്സും കൊടുക്കുന്നത് ചന്ദ്രനും അഗ്നിയും അതിന്റെ ഒക്കെ ചേതസ് ശരിക്കും ഭഗവാനിൽ നിന്ന്. ഭഗവാനാണ് എല്ലാത്തിന്റെയും ടോപ്പ്. അതായത് ആദ്യ പിതാവ് എന്ന് പറയുന്നത് ഭഗവാനാണല്ലോ. അപ്പൊ ഭഗവാൻ ഇതെല്ലാം വന്നിട്ടുള്ളത്. അപ്പൊ പ്രകൃതി തന്നെ ഭഗവാന്റെ തന്നെ ഒരു രൂപമാണ്. അല്ലെങ്കിൽ പ്രകൃതി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ തന്നെ ഒരു എന്താ പറയില്ല ഒരു കൺട്രോളറാണ്. ഭൗതിക പ്രകൃതിക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അതിലുള്ള എല്ലാ ജീവജാലങ്ങളോ ചരവമല്ലാത്ത എല്ലാ വസ്തുക്കളുടെയും ആയ ഊർജം അതെപ്പോഴും ഞാൻ തന്നെയാണ് ഭഗവാൻ പറയുന്നത്. അതിന് പ്രപഞ്ചത്തിലെ അന്ധകാരം എത്രയും നീക്കി അതിന് ശോഭനമാകുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ് അത് വിഭൂതി യോഗത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ചന്ദ്രന്റെ തേജസ്സും അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അത് തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള എല്ലാത്തിന്റെ കാരണക്കാരനായ ആള് ഞാൻ തന്നെയാണെന്നാണ് ഭഗവാൻ ഇതിൽ കൂടെ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഗാമാവിശ്യ ഭൂതാനി ധാരയാമൃഹമോജസ പുഷ്ണാമി ചൗഷധി സർവാഹ സോമോ ഭൂത്വാ രസാത്മകഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇതിൽ പിന്നെ അടുത്ത് പറഞ്ഞു, ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപ്പൂകി അവയെ എന്റെ ശക്തി കൊണ്ട് ബ്രഹ്മണപദത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെയാണ് ചന്ദ്രനായി തീർന്ന എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നത്. അപ്പൊ ഞാൻ തന്നെയാണ് ചന്ദ്രനായി തീർന്നത്. അത് ഞാൻ പറഞ്ഞത് അൾട്ടിമേറ്റ് എല്ലാതും ഭഗവാന്റെ പാർട്ട് എന്ന് നമുക്ക് പറയാം. മനസ്സിലായി. ഇപ്പൊ ഇതിൽ ഓരോ ഗ്രഹത്തിൽ ഉൾപ്പുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞില്ലേ, ഗർഭോദയശായ വിഷ്ണുവിന് ശരിക്കും ഓരോ ഗ്രഹത്തിലും 3 വിഷ്ണുമാരിൽ ഗർഭോദയശായ വിഷ്ണുവിന് ശരിക്കും ഓരോ ഗ്രഹത്തിനും ഉൾപ്പുകിയിട്ട് ആ ഗ്രഹങ്ങൾക്കുള്ള ജീവസത്ത് കൊടുക്കുന്നത്. അപ്പൊ അതിനെല്ലാതും നിലനിർത്തി ആ അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്കൊരു ചെറിയ വസ്തുക്കൾ ഈ ബ്രഹ്മാണ്ടം മുഴുവനും ഒരു പ്രത്യേക ശക്തിയിലാണ് ചലിക്കുന്നത്. അല്ലെങ്കിൽ അതിനെ ഒരു പ്രത്യേക ഡയറക്ഷനിൽ റൊട്ടേറ്റ് ചെയ്യാനോ അതിനൊന്നും കഴിവില്ല. ഇതിനെന്തോ ഒരു ശക്തിനെ കണക്ട് ചെയ്തിട്ടുണ്ട്. മനസ്സിലായി. അതിന് പറഞ്ഞത് അവ എന്റെ ശക്തി കൊണ്ട് ബ്രഹ്മണപദത്തിൽ നിലനിർക്കുന്നു പറയുന്നത്. കാരണം ഞാൻ സൃഷ്ടിച്ച് എന്റെ ശക്തി കൊണ്ട് തന്നെ. അല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് മണല് എടുത്തു കഴിഞ്ഞാൽ പൂഴിമണ്ണ് എടുത്തു കഴിഞ്ഞാൽ കൈ പിടിച്ചു കഴിഞ്ഞാൽ എന്താ താഴ്ത്തിട്ട് അതിന് പൂഴിമണ്ണ് പോകും. അതേപോലെ തന്നെ ശരിക്കും പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിലുള്ള ഒരു പൂഴിമണ്ണ് ഉണ്ടെങ്കിൽ ആ പൂഴിമണ്ണ് താഴ്ത്തിട്ട് കഴിഞ്ഞൊക്കെ താഴ്ത്തു പോകും, പരന്നു പോകും. അതിനൊരു കൺട്രോൾ ഉണ്ടാവില്ല. അപ്പൊ ആ മുഴുവനും കൺട്രോൾ ചെയ്യണത് ഞാനാണെന്നും അതേപോലെ തന്നെ നമുക്കറിയാം ചന്ദ്രൻ സൂര്യൻ വേണം ജീവജാലങ്ങൾക്ക് ജീവിക്കാൻ. അതുപോലെ തന്നെ ചന്ദ്രന്റെ രസവും വേണം. ചന്ദ്രന്റെ ശരിക്കും തന്നെ ചന്ദ്രനും ഈ നമ്മുടെ ജീവവർഗത്തിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതിന് സസ്യങ്ങൾക്ക് ജീവരസം നൽകുന്നത് ചന്ദ്രൻ. അതും ഞാൻ തന്നെയാണെന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ആ ഗ്രഹങ്ങളെ നിലനിർത്തിയതും ഗ്രഹങ്ങളെ സൃഷ്ടിച്ചതും അതിനെ നിലനിർത്തുന്നതും അതേപോലെ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ ജീവജാലങ്ങൾക്കും ജീവരസം നൽകുന്നതും ഞാൻ. അപ്പൊ അൾട്ടിമേറ്റ് എല്ലാതും ഞാനാണെന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ആ ഭഗവാന്റെ ഒരു വ്യാപ്തിനെ ഭഗവാൻ ഇതിൽ കാണിക്കുന്നത്. അതാണ് നമ്മള് പുരുഷോത്തമ യോഗത്തിന്റെ പ്രത്യേകത. എല്ലാതും
എല്ലാതും അൾട്ടിമേറ്റ് എല്ലാതും കൂടിയിട്ടാണ്. അതിന് ഭഗവാന് ഒരു രൂപമില്ലാന്ന് ഇവര് പറഞ്ഞുണ്ടാക്കുന്നത്. അതായത് നമ്മുടെ അവ്യക്തിവാദികൾ പറയാൻ കാരണം അതാണ്. ഇങ്ങനത്തെ ഒക്കെ ശ്ലോകങ്ങൾ എടുത്തിട്ടാണ് അവര് പറയണത്. അപ്പൊ എല്ലാതും കൂടി നിൽക്കുന്ന ആൾക്ക് എങ്ങനെ ഈ രൂപം ഉണ്ടാവുക? മനസ്സിലായി? അപ്പൊ ഭഗവാന് രൂപം ഉണ്ടെന്ന് ഭഗവാൻ ആൾറെഡി അതും പറഞ്ഞിട്ടുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണീനാം ദേഹമാശ്രിതഃ പ്രാണാപാന സമായുക്തഃ പചാമൃന്നം ചതുർവൃതം. പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സകല ജീവജാലകളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളും ദഹിക്കുന്നു. അപ്പൊ നമ്മളെ ശരീരത്തിൽ നമുക്കറിയാം, നമ്മള് സത്യം പറഞ്ഞാൽ നമുക്ക് ദഹനാഗ്നി ഉള്ളത് കാരണം കൊണ്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും ദഹിച്ചു പോണത്. അപ്പൊ അതേപോലെ ആ വിശപ്പ് അതും വരുന്നത് ശരിക്കും ഭഗവാന്റെ ശക്തിയാണ്. അതിന് ഇതെല്ലാതും ഞാനാണെന്ന് പറഞ്ഞത്. അപ്പൊ എന്ന് പറയുന്നത് പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങൾ എന്ന് പറയുന്നത് നമുക്കറിയാം. ചവച്ചരയ്ക്കാൻ പറ്റുന്നത്, വലിച്ചുടിക്കാൻ പറ്റുന്നത്, അങ്ങനെ അതിന്റെ ഒരു സെക്ഷൻ ഉണ്ട്. 4 ജസ്റ്റ് ഒന്ന് നോക്കിക്കോട്ടെ, ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതായത് വിഴുങ്ങുന്നവ, ചവച്ചരച്ച് കഴിക്കുന്നവ, നക്കി കഴിക്കുന്നവ, വലിച്ചു കുടിക്കുന്നവ, അങ്ങനെ 4 തരം ആഹാരത്തെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ ഈ 4 തരം ആഹാരത്തിനെ ദഹിപ്പിക്കുന്നത് ശരിക്കും ഭഗവാന്റെ ശക്തിയാണ്. അതായത് അഗ്നിയാണെന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മൾ ഇത്ര ആലോചിച്ച് ഇത്ര ആവശ്യമുള്ളൂ. കാരണം ഭഗവാന്റെ ശക്തി ഇല്ലാതെ, അഗ്നി ഇല്ലാതെ നമുക്ക് നമ്മുടെ ആഹാരം ദഹിക്കാനേ കഴിയില്ല. അത് കാരണം കൊണ്ടാണ് ഈ ശ്ലോകത്തിൽ കൂടെ ഭഗവാൻ, അതായത് അൾട്ടിമേറ്റ് ഇത്രേ ഉള്ളൂ, എല്ലാത്തിന്റെ കാരണങ്ങളുടെ കാരണക്കാരൻ ഞാൻ തന്നെയാണെന്നാണ് ഭഗവാൻ. അത് കാരണം കൊണ്ടാണല്ലോ നമ്മൾ പുരുഷോത്തമം എന്ന് പറയുന്നത്. മനസ്സിലായി? അപ്പൊ അങ്ങനത്തെ ഒരു വ്യക്തിക്ക് എല്ലാവരും ചെയ്യാൻ കഴിയുള്ളൂ. അപ്പൊ അത് എന്തൊക്കെ ഞാൻ ചെയ്യണമെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഓരോ സെക്ഷനായിട്ട് പറഞ്ഞിട്ടുണ്ട്. സൂര്യന് പ്രകാശം കൊടുക്കുന്നതും, ചന്ദ്രന് രസം കൊടുക്കുന്നതും, അതേപോലെ തന്നെ ദഹനാഗ്നി ഞാനാണ് ചെയ്യുന്നത്, ദഹിപ്പിക്കാനുള്ള ശക്തി കൊടുക്കുന്നത്, ആ അഗ്നിയുടെ ഊർജവും ഞാനാണെന്നൊക്കെയാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതിർജ്ഞാനമബോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃദ്വേദവിദേവ ചാഹം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സർവ്വജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളും അറിയേണ്ടത് എന്നെ തന്നെ. വേദം ഉണ്ടാക്കിയതും വേദങ്ങൾ അറിയുന്നതും ഞാനാണ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സർവസ്യാഗം ഹൃദി സന്നിവിഷ്ടോ മത്സ്മൃതിജ്ഞാനം ആഹ്വാനിച്ച വേദസ്. അതായത് ഇതിൽ ഭഗവാൻ പറയണത് എല്ലാ ജീവജാലം പറഞ്ഞില്ല, പരമദിവ്യോത്തമ പുരുഷനായിട്ട് അല്ലെങ്കിൽ പരമാത്മാവായിട്ട് എല്ലാ ജീവജാലങ്ങളിലും ഭഗവാനുണ്ട്. ഇപ്പൊ ഫസ്റ്റ് ലൈൻ കഴിഞ്ഞു. പിന്നെ സ്മരണയും ജ്ഞാനവും മറക്കുന്നത് ഞാൻ തന്നെയാണ്. നമ്മ ഓർമ്മ മാത്രമല്ല, അതുപോലെ തന്നെ അറിവ് മാത്രമല്ല, മറവും ഞാൻ തന്നെയാണ്. അപ്പൊ അതൊക്കെ ഞാൻ ഉണ്ടാക്കുന്നത് ഞാൻ തന്നെയാണ്. അതായത് ഞാൻ പറയില്ല, പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറയുമ്പോ അതിന് കുറച്ച് ഒരു ഡോക്ടർ എന്ന് പറയുമ്പോ ആ ഡോക്ടർ എന്തൊക്കെയാണെന്ന് ആ ഡോക്ടർ പറഞ്ഞു തരണം. ഇന്നതാണ്, ഞാൻ ഇന്ന അസുഖങ്ങൾ ചികിത്സിക്കും, ഇന്ന അപ്പോഴെല്ലാം ഡോക്ടർ പറഞ്ഞു. അല്ലെങ്കിൽ എഞ്ചിനീയർ എന്ന് പറയുമ്പോ ഇന്ന ബിൽഡിംഗ് ശരിയാക്കും, അങ്ങനത്തെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഭഗവാൻ പരമദിവോത്തമ പുരുഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പരമദിവോത്തമ പുരുഷന്റെ ക്വാളിറ്റി എന്താണെന്ന് ഭഗവാൻ ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നു. എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ ഞാൻ നിൽക്കും. അതുപോലെ തന്നെ എല്ലാ ജീവജാലയുടെ സ്മരണയും ജ്ഞാനവും മറവും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. പിന്നെ എല്ലാ വേദങ്ങളുടെയും അറിയേണ്ടത് എന്നെ തന്നെയാ പറയുന്നത്. കാരണം എല്ലാ വേദങ്ങളുടെ ലക്ഷ്യം കാരണം വേദങ്ങളിൽ പല സെക്ഷൻസ് ഉണ്ട്. അതിൽ ഫസ്റ്റ് കർമ്മകാന്ഡം, അങ്ങനെ തന്നെ ജ്ഞാനകാന്ഡം, അങ്ങനെ പല കാണ്ഡങ്ങളുണ്ട്. അപ്പൊ അതിൽ വരുമ്പോഴേ നമ്മള് അൾട്ടിമേറ്റ് വേദത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് നമ്മൾ ആത്മീയ ലോകത്തിലേക്ക് തിരിച്ചു പോവാം, അല്ലെങ്കിൽ ഭഗവാന്റെ ലോകത്തിലേക്ക് തിരിച്ചു പോവാം. അപ്പൊ വേദങ്ങളിൽ പല സെക്ഷൻ ഉണ്ട്. ഇപ്പൊ കർമ്മകാന്ഡം എന്ന് പറഞ്ഞത് ബലോദിഷ്ട കർമ്മങ്ങൾ. നമ്മൾ ഒരു കാര്യം ഇന്നത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇന്നത് ലഭിക്കുന്ന അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. മനസ്സിലായി? അപ്പൊ അതിലേക്ക് മാത്രം പോവാതെ അതിന്റെ ഇന്റൻഷൻ, അതിന്റെ എയിം എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കണം. അതിലെ എയിം എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ് എയിം എന്ന് പറഞ്ഞത് ഭഗവാൻ അറിയുക തന്നെയാണ് ആ വേദങ്ങളുടെ ലക്ഷ്യം. കാരണം ഭഗവാനിൽ നിന്ന് തന്നെയാണ് വേദങ്ങൾ വന്നിട്ടുള്ളത്. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ ഭഗവാനിൽ നിന്ന് വേദങ്ങൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് വേദത്തിന്റെ ലക്ഷ്യം ഭഗവാനിൽ എത്തുക മാത്രമാണ്. അതാണ് വേദങ്ങൾ ഉണ്ടാക്കിയതും വേദങ്ങൾ അറിയുന്നവനും ഞാനാണ്. കാരണം വേദം ഉണ്ടാക്കിയതും വേദങ്ങൾ അറിയുന്നത് ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഗ്രാഹ്യം മറ്റുള്ളവർക്ക് മുഴുവനും മനസ്സിലായിട്ടില്ല. അൾട്ടിമേറ്റ് ഭഗവാന് മാത്രമേ ആ വേദത്തിന്റെ 100% പൊരുൾ മനസ്സിലാവുള്ളൂ. അപ്പൊ അത് വേദാന്തം ഉണ്ടാക്കിയതും വേദത്തെ അറിയുന്നതും ഞാൻ തന്നെയാണ്. അപ്പൊ അതാണ് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറയുമ്പോ അതിന് വേണ്ട ഒരേ ക്വാളിറ്റികൾ ഓരോന്നായിട്ട് നിരത്തി തരുന്നു. ഇത്തരം കാര്യങ്ങൾ ഒരു വ്യക്തിയിൽ നിങ്ങൾ ആരെ കണ്ടോ അവരെ നമുക്ക് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് കണ്ണടച്ച് പറയാം. അത് ഭഗവാൻ അല്ലാണ്ട് വേറൊരു വ്യക്തി ഇല്ല. അതന്നെ പറയുന്നത് വേദം ഉണ്ടാക്കിയതും വേദങ്ങൾ അറിയേണ്ടതും ഞാൻ തന്നെയെന്ന് പറഞ്ഞു വരുന്നത്. കാരണം ഋഗ്വേദം എന്ന് പറഞ്ഞാൽ വേദാന്ത ഋഗ്വേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളറിയാം, നമ്മൾ 4 വേദങ്ങളിലെ ഫസ്റ്റ് വേദന ശരിക്കും ഋഗ്വേദമാണ് ആദ്യം ഉണ്ടായിരുന്നത് തന്നെ. അപ്പൊ വേദത്തിന്റെ ലൈൻ വന്നത് ശരിക്കും ഋഗ്വേദത്തിനെ പിന്നെ ഡിവൈഡ് ചെയ്ത് 4 വേദാക്കിയിട്ടുള്ളതും അങ്ങനെ അതിന്റെ കുറെ കാര്യങ്ങൾ അതിൽ പറയാനുണ്ട്. അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ ഈ വേദത്തെ അറിയുന്നതും വേദാന്തം ഉണ്ടാക്കിയതും വേദത്തെ അറിയുന്നതും വേദങ്ങളിലൂടെ അറിയേണ്ടതും ഞാൻ തന്നെയാണ്. മനസ്സിലായി? അപ്പൊ അത്ര ഇമ്പോർട്ടൻസ് ആണ് ആ വേദത്തിന് കൊടുത്തിട്ടുള്ളത്. ഹരേ കൃഷ്ണ. ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷരശ്ചാക്ഷര ഏവ ച ക്ഷര സർവാണി ഭൂതാനി ഗൂഢസ്ഥോ അക്ഷര ഉച്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പുരുഷന്മാർ 2 വിധം, തെറ്റുപറ്റാത്തവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റുന്നു, അധ്യാത്മിക ലോകത്തിലെ ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റില്ല. കാരണം ഭൗതിക ലോകത്തിലാണ് നമുക്കറിയാം 2 തരം ജീവാത്മാക്കൾ ആത്മീയ ലെവലിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ അവർക്ക് തെറ്റ് പറ്റാത്തവരെ അവിടേക്ക് പോവുള്ളൂ. അത് അത്രയും ചിന്തിച്ചാൽ മതി. നമ്മൾ നമ്മളെ ആ തെറ്റ് കുറ്റങ്ങൾ, അതായത് ഈവൻ പാപവും പുണ്യവും നമ്മൾ ഉപേക്ഷിക്കും. പാപം മാത്രമല്ല, പുണ്യകർമ്മങ്ങളും പാപകർമ്മങ്ങളും നമ്മൾ ഉപേക്ഷിക്കുമ്പോഴോ നമുക്ക് ഭൗതിക ലോകം വിടാൻ പറ്റുള്ളൂ. നമ്മൾ ചിന്താഗതി എന്ന് വെച്ചാൽ നമ്മൾ പാപം ചെയ്ത് പുണ്യം ചെയ്ത് ഭഗവാൻ അങ്ങനെയല്ല, പാപവും പുണ്യവും നമ്മൾ ഉപേക്ഷിക്കണം. പുണ്യം ഉപേക്ഷിക്കാത്ത കൊടുത്തോളം കാലം നമ്മൾ ഭൗതിക ലോകത്തിൽ തന്നെ ബ്രഹ്മലോകം വരെയാണ് നമ്മൾ പോവാം. കാരണം നമ്മ ആ പുണ്യം മുഴുവൻ നമ്മൾ തീർക്കും. ആ പുണ്യം തീർക്കുമ്പോൾ ആ ലോകത്തിലെ ഭൗതിക ലോകം തന്നെയാണ് ഭഗവാന്റെ ബ്രഹ്മലോകം വരെ പോയി കഴിഞ്ഞാല് അവിടുത്തെ പുണ്യകർമ്മങ്ങൾ, നമ്മളെ പുണ്യത്തിന്റെ ആ പൈസ ഡിപ്പോസിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ നമ്മളെ പുണ്യകർമ്മം തീരുന്നതിന്റെ അനുസരിച്ച് അതിന് വീണ്ടും നമ്മൾ മർത്യലോകത്തിലേക്ക് വരുന്നത്. അപ്പൊ അവിടെയും അപ്പൊ ഈ 2 കംപ്ലീറ്റ് ക്ലിയർ ആയി കഴിഞ്ഞാലോ നമ്മൾ ശരിക്കും ആ ഭൗതിക ലോകം വിട്ട് ആത്മീയ ലോകത്തിൽ വരും. അവിടെ എത്തുമ്പോൾ എന്താ സംഭവിക്കുന്നത് കഴിഞ്ഞാൽ അവിടെ തെറ്റുമില്ല ശരിയില്ല, ഭഗവാൻ മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? തെറ്റും ശരിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരി എന്ന് പറഞ്ഞത് ഭഗവാനുള്ളൂ. അപ്പൊ അവിടെ തെറ്റിന്റെ ഒരു വേടേ ഇല്ല. ശരി എന്ന് പറഞ്ഞത് അധർമ്മം, ഭഗവാനാണ് ധർമ്മം. ആ ലെവലിലേക്ക് നമ്മൾ ഉയരുമ്പോഴാണ് ശരിക്കും അതിന് 2 തരം പുരുഷന്മാരുണ്ടെന്ന് പറഞ്ഞത്. ഒരെണ്ണം തെറ്റുപറ്റുന്നതിന് ഭൗതിക ലോകത്തിലുള്ളവര്, തെറ്റുപറ്റാത്തെന്ന് പറഞ്ഞാൽ ആത്മീയ ലോകത്തിലുള്ള ജീവികൾക്ക്. അപ്പൊ ആത്മീയ ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് ഒരിക്കലും തെറ്റുപറ്റില്ല. അവര് ആ തെറ്റും ശരിയും എല്ലാതും കളഞ്ഞിട്ടാണ് അവര് ആ ലോകത്തിലേക്ക് പോകുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഉത്തമ പുരുഷസ്തന്യഃ പരമാത്മേത്യുദാഹൃതഃ യോ ലോകത്രയമാവിശ്യ വിഭർതൃവയ ഈശ്വരഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹത്തിന് 3 ലോകങ്ങളെ അന്തർഗതനായി അവയെ പുലർത്തി പോരുന്നു. ഇപ്പൊ നമ്മളെ 3 ലോകം എന്ന് പറയുന്നത് നമ്മളെ മോഡിലത്തെ 3 ലോകങ്ങളല്ല. നമ്മളെ ഒന്ന് ഏറ്റവും ലെയറിൽ 3 സെക്ഷനായിട്ട് തിരിച്ചിട്ടുള്ളത്. അതിന് ലോകം എന്ന് പറയുന്നത് ഏറ്റവും ടോപ്പ് ലോകം, ഭഗവാന്റെ ലോകം കംപ്ലീറ്റ് ആയ സെക്ഷൻ മുഴുവനും, സെന്ററിലുള്ള നമ്മുടെ മർത്യലോകം, പിന്നെ താഴത്തുള്ള അധോലോകം. അപ്പൊ ആ മധ്യലോകം, അധോലോകം, മറ്റേ മുകളിലുള്ള ടോപ്പ്, 3 ലോകങ്ങൾ. ആ 3 ലോകത്തിലും അവ്യയനായിട്ട്, അവ്യയൻ എന്ന് പറഞ്ഞ രൂപമായ എല്ലായിടത്തും ഞാൻ ഒന്നിച്ചു നിൽക്കുന്നുള്ള കൺസെപ്റ്റാണ് പറയുന്നത്. അദ്ദേഹം 3 ലോകങ്ങൾ അന്തർഗതനായി അവിടെ അവയെ പുലർത്തിപ്പോയി. അതിന്റെ കംപ്ലീറ്റ് കൺട്രോളർ ഭഗവാൻ തന്നെ. ഈ 3 ലോകത്തിന്റെയും അൾട്ടിമേറ്റ് കൺട്രോളറാണ്. അതിന് ഭഗവാന്റെ രൂപം, ശ്രീകൃഷ്ണ ഭഗവാന്റെ രൂപം തന്നെയാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. ഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്യാമസുന്ദര രൂപമാണ്. ഇങ്ങനെ ക്ലിയർ കട്ട് നമ്മൾ എല്ലാ ഗ്രന്ഥങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് ഭാഗവതമൊക്കെ വായിക്കുമ്പോൾ കറക്റ്റ് ആയിട്ട് മനസ്സിലാവും. കാരണം ഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞത് ശ്യാമസുന്ദര രൂപമാണ്. ഇത് അവ്യക്തവാദികൾ അക്സെപ്റ്റ് ചെയ്ത് അത് ബാക്കിയൊക്കെ അംഗീകരിക്കും. പക്ഷെ രൂപം വരുമ്പോൾ അവർ സ്റ്റോപ്പ് ചെയ്യും. മനസ്സിലായി? അപ്പൊ ഇത്
അതാണ് ഇതിന്റെ ഒരു ഇഷ്യൂ വരുന്നത്. അപ്പൊ ഇത് മുഴുവനും കൺട്രോൾ ചെയ്യുന്നത് ഞാൻ തന്നെയാണെന്ന് പറഞ്ഞു. നമ്മള് ഭഗവാന്റെ രൂപത്തെ തന്നെ ആരാധിക്കുന്നത്. കുറെ വ്യക്തികൾ ഭഗവാന്റെ രൂപം വരത്തില്ല. അത്തരം ബുദ്ധമതക്കാരെ കേസുകൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രൂപത്തെ അവര് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അവരുടെ രൂപത്തെ അക്സെപ്റ്റ് ചെയ്യാത്ത കാരണം കൊണ്ട് വേദജ്ഞാനം അവിടെ വെച്ച് നിൽക്കാം. കാരണം ആ വേദജ്ഞാനത്തിന്റെ അൾട്ടിമേറ്റ് ലെവലിന് ശരിക്കും വ്യക്തിഗത ലെവൽ, ആ വ്യക്തിഗത ലെവലിലേക്ക് നമ്മ എത്തണം. അല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാം ബ്രഹ്മമുള്ള ലെവലിലേക്ക് മാത്രം നിൽക്കുള്ളൂ. അപ്പൊ അവർക്ക് ആ ലോകം വരെ എത്തുള്ളൂ. അതാണ് അതിന്റെ പ്രോബ്ലം. അപ്പൊ ഇതിൽ പറഞ്ഞ ഈ മൂന്ന് ലോകത്തിനെയും ഞാൻ തന്നെയാണ് കൺട്രോൾ ചെയ്യുന്നത്. ഞാൻ പറയാം ഇതൊക്കെ പറഞ്ഞു വരുന്നത് ഇത്രയുള്ളൂ. പരമപുരുഷനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമപുരുഷൻ്റെതായ ക്വാളിറ്റി ഉണ്ടായിരിക്കണം. ഒരു ഡോക്ടർ ആണെങ്കിൽ ആ ഡോക്ടറിന്റെ ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഡോക്ടറിന്റെ ക്വാളിറ്റി 1, 2, 3, 4 ഞാൻ എഴുതും. അതുപോലെ തന്നെ പരമപുരുഷൻ എന്ന് പറഞ്ഞാൽ 1, 2, 3, 4 എന്ന് പറഞ്ഞാൽ പരമപുരുഷന്റെ ക്വാളിറ്റി എന്തൊക്കെ ആയിരിക്കുന്ന ഇത് ഈ ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറഞ്ഞു തരണം. യസ്മാത് ശരമതീതോഹം അക്ഷരാദഭിചോത്തമഃ അദോസ്മി ലോകേ വേദേ ച പ്രതിത പുരുഷോത്തമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഇതിൽ ഞാൻ ഇന്ദ്രിയാതീതനും അക്ഷരങ്ങൾക്ക് അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങൾ എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. അൾട്ടിമേറ്റ് ഞാൻ പറഞ്ഞില്ല, പുരുഷോത്തമൻ എന്ന് പറയണമെങ്കിൽ അതിൻ്റെതായ ക്വാളിറ്റികൾ ഉണ്ടായിരിക്കണം. അപ്പൊ എന്നെ പുരുഷോത്തമൻ എന്തുകൊണ്ട് വിളിക്കണമെന്ന് ഭഗവാൻ പറഞ്ഞു. ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതന്. കാരണം ഭഗവാൻ തന്നെ ഋഷികേശനാണ്. ഋഷികേശൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്ന് പറയും. അപ്പൊ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ. അപ്പൊ അതിന്റെ അപ്പുറത്താണ് നമ്മൾ ഇന്ദ്രിയങ്ങൾക്കൂടെയും അപ്പുറത്താണ് ഭഗവാൻ. അക്ഷരങ്ങളും ക്ഷരം എന്ന് പറയുമ്പോ നശിച്ചു പോകുന്നു. അക്ഷരങ്ങൾ എന്ന് പറഞ്ഞാൽ നശിക്കാത്തത്, അതിനും അതീതനാണ്. അതായത് ആത്മീയ ലോകത്തിന്റെ ഭൗതിക ലോകമാണ് ശരിക്കും നശിക്കുന്നത് അല്ലെ. നശ്വരം എന്ന് പറയുന്നത് ആത്മീയ ലോകമാണ്. അതിന്റെ അപ്പുറത്താണ് അക്ഷരങ്ങൾക്കും അതീതനാണെന്ന് ഞാൻ പറഞ്ഞു. സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ. അതുകൊണ്ടാണ് എന്നെ ലോകരും അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജ്ഞാനികളും വേദത്തിലും എന്നെ പുരുഷോത്തമൻ എന്ന് പറയുന്നത്. അപ്പൊ പുരുഷോത്തമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ഗുണങ്ങൾ ഉണ്ടായിരിക്കണം. അതായത് ആത്മീയ ലോകത്തിന്റെ കൂടെ അപ്പുറത്താണ് ഭഗവാൻ. നമ്മുടെ ലെവൽ പറഞ്ഞില്ല അൾട്ടിമേറ്റ് ആത്മീയ ലോകത്തിന്റെ കൺട്രോളറാണ് ശരിക്കും ഭഗവാൻ എന്ന് പറഞ്ഞാലും അതിന്റെ അപ്പുറത്താണ് ഭഗവാൻ. അങ്ങനെ പറയുമ്പോഴാണ് പരമദിവ്യോത്തമ അല്ലെങ്കിൽ പരമപുരുഷോത്തമം എന്ന് പറയണമെന്നാ പറയുന്നത്. അങ്ങനത്തെ വ്യക്തിനെ പരമപുരുഷോത്തമൻ എന്ന് പറയാൻ പറ്റുള്ളൂ. അതാണ് ഭഗവാൻ ഇതിൽ കൂടെ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. യോ മാമസമ്മൂഢോ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജന്തി മാം സർവഭാവേന ഭാരത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ നിശംശം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ് ഹേ ഭാരത. അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുദ്ധ സേവനത്തിൽ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നു. അപ്പൊ ശരിക്കും ആ പരമദിവ്യോത്തമ പുരുഷൻ അതായത് പരമപുരുഷൻ ആ ലെവലിൽ ആരിനെ അറിയുന്നവർ അവരെന്താ ചെയ്യുന്ന കഴിഞ്ഞാൽ ഭഗവാൻ എപ്പോഴും സേവിച്ചുകൊണ്ടിരിക്കും. ഭഗവാന്റെ നമുക്കറിയാം നമ്മളൊരു വ്യക്തി അൾട്ടിമേറ്റ് നമുക്ക് അവരെ 100% ഭൗതിക ലോകത്തിലായാലും ഒരു വ്യക്തിനെ നമ്മൾ 100% മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇൻഡയറക്റ്റ് ആയിട്ട് ആ വ്യക്തിനെ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് ആ വ്യക്തിനെ റെസ്പെക്ട് ചെയ്യും. ആ വ്യക്തിനെ എന്താണെന്നും ആ വ്യക്തിയുടെ ക്വാളിറ്റി എന്താണെന്ന് 100% മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ആരും നമ്മളെ തടഞ്ഞു നിർത്താൻ പറ്റില്ല. ഭൗതിക ലോകത്തടക്കം നമ്മൾ എന്താ ചെയ്യുക, ആ വ്യക്തിനെ ഇൻഡയറക്റ്റ് ആയിട്ട് റെസ്പെക്ട് ചെയ്യും അല്ലെ. എന്ന് പറഞ്ഞ പോലെ തന്നെ ഭഗവാന്റെ കേസിലും ഇത് മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് അവർ എന്റെ അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുദ്ധ സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. അതാണ് അവ എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിശംശയം അറിയുന്നവർ. ഞാൻ പറഞ്ഞു 100% ഒരു ഡൗട്ടും ഇല്ല. അങ്ങനെ ചിന്താഗതി അവന്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്റെ ഭക്തിയുദ്ധ സേവനം തീർച്ചയായിട്ടും ചെയ്തിരിക്കും. അപ്പൊ അതാണ് നമ്മൾ ആ ലെവലിലേക്ക് ഉയരണം. അതിന് ഭഗവാൻ പറഞ്ഞത് ആ ലെവലിലേക്കും ഭഗവാനാണ് അൾട്ടിമേറ്റും. ഭഗവാന്റെ ശക്തി അല്ലാതെ വേറൊരു ശക്തി ഇല്ലാന്ന് നമ്മളെ മനസ്സിന്റെ ഉള്ളിലും നമ്മൾ കറക്റ്റായിട്ട് ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തി ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരില്ല. ആ വ്യക്തിയുടെ ലക്ഷ്യം ഭഗവാന്റെ സേവനം മാത്രമേ ഉള്ളൂ. അതിന് മുക്തി അടക്കം ഭക്തന്മാർ ആഗ്രഹിക്കില്ല എന്ന് പറയുന്നത്. മുക്തി കിട്ടിയാലും ഭഗവാന്റെ ലോകത്തെ എത്തുള്ളൂ. പക്ഷെ ഭഗവാനെ സേവിക്കണമെങ്കിൽ എനിക്ക് മുക്തി വേണ്ട. ഭൗതിക ലോകത്തിൽ തന്നെ ഇരുന്ന് നമുക്ക് മുക്തി കിട്ടും എന്നാ പറയുന്നത്. ഭൗതിക ലോകത്തിൽ ഇരുന്ന് മുക്തി കിട്ടുന്ന പറഞ്ഞാൽ അത്തരം നല്ല ഭക്തനുണ്ടെങ്കിൽ ശരീരം തന്നെ അവനൊരു ബാരിയറായിട്ട് വരുന്നില്ല. അപ്പൊ
അത്ര ലെവലിൽ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി എന്നെ പൂർണ്ണമായിട്ട് ഭക്തിയുത സേവനത്തിൽ എന്തായാലും മുഴുകുന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. കാരണം നമുക്ക് ഞാൻ പറഞ്ഞില്ല, ഭൗതിക ലോകത്തിൽ തന്നെ ചിന്തിച്ചാൽ അറിയാം, നമ്മളൊരു വ്യക്തിനെ 100% നമുക്ക് മനസ്സിലാവും. നമ്മളൊരു സുഹൃത്തിനെ നമുക്ക് കറക്റ്റ് ആയിട്ട് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ നമ്മൾ വിടൂല അല്ലെ. നമ്മൾ ചിന്തിച്ചു, നമ്മളൊരു നല്ലൊരു ക്ലോസ് ഫ്രണ്ട് എന്ന് പറയുമ്പോൾ ആ ക്ലോസ് ഫ്രണ്ട് ആവാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അവൻ എന്താണെന്ന് 100% നമുക്ക് മനസ്സിലായി. അപ്പൊ അവൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നമുക്ക് മനസ്സിലായി കഴിഞ്ഞ് ആ വ്യക്തി പിന്നെ നമ്മുടെ മനസ്സിൽ നിന്ന് പോവില്ല, അതുകൊണ്ട് ഉറച്ചു നിൽക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ ഭഗവാന്റെ ഇതൊക്കെ പറയുമ്പോഴും അങ്ങനെ അൾട്ടിമേറ്റ് ഞാനാണ് എല്ലാത്തിന്റെ കാരണങ്ങൾക്ക് കാരണം എന്ന് മനസ്സിലാവുന്ന വ്യക്തി തീർച്ചയായിട്ടും എന്നെ റെസ്പെക്ട് ചെയ്യും. അതായത് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്ന ഭഗവാൻ ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരാം. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇദമുക്തം മയാനഘ ഏതദ് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യൻ ച ഭാരത. ഹരേ കൃഷ്ണ പ്രഭുജി. രേഷ്ണമാതാജി, ഹേ പാപരഹിത, ഞാനിപ്പോൾ ഉപദേശിച്ച വേദഗ്രന്ഥത്തിൽ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാവും, അവരുടെ പ്രയത്നങ്ങൾ പൂർണ്ണത കൈവരും. അപ്പൊ ഈ ശ്ലോകത്തിൽ കൺക്ലൂഡ് ചെയ്യുന്നത്, ഈ ശ്ലോകം പറഞ്ഞു വരുന്നത്, കാരണം ഇത് വളരെ അതിരഹസ്യമായിട്ടുള്ള ഭഗവാൻ ശരിക്കും ഭഗവാൻ എന്താണെന്ന് നമുക്ക് പറഞ്ഞു തരുന്ന ശ്ലോകങ്ങളാണ്. അപ്പൊ ഇത് വളരെ സിംഗിൾ ആയിട്ട് എടുക്കാൻ പാടില്ല, അതാണ് പറഞ്ഞത്. അത് ഇതറിയുന്നവർ ബുദ്ധിശാലികളും അവരുടെ പ്രയത്നങ്ങൾ പൂർണ്ണമായി കൈവരും. അതായത് ഭഗവാൻ അൾട്ടിമേറ്റ് ഒന്നും ഇപ്പൊ ഭഗവാന്റെ സേവനത്തിൽ മുഴുകണമെന്നും ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്ന വ്യക്തികളാണ് ശരിക്കും, അവരാണ് ശരിക്കും ബുദ്ധിശാലികളെന്നും അവരുടെ പ്രയത്നങ്ങൾക്ക്. കാരണം നമുക്ക് 100% നമ്മൾ ഒരു കാര്യം ചിന്തിച്ച് ചെയ്യുമ്പോൾ അതിന്റെ 100% നമുക്ക് റിസൾട്ട് കിട്ടും അല്ലെ. അതേപോലെ തന്നെ അത് പറഞ്ഞാൽ അവരുടെ പ്രയത്നങ്ങൾ പൂർണ്ണത കൈവരും. അപ്പൊ നമുക്ക് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് പറയാവുന്നത് ഇത്രയുള്ളൂ, നമ്മൾ ഭൗതിക ആസക്തി കുറഞ്ഞു കഴിഞ്ഞാലോ നമുക്ക് ആത്മീയമായിട്ടുള്ള ഉയർച്ച ലഭിക്കുകയുള്ളൂ. അതിന് ഭൗതിക ലോകത്തിൽ നിന്ന് വിട്ടാലോ നമുക്ക് ആത്മീയ ലോകം കിട്ടുള്ളൂ. അപ്പൊ അത് പറഞ്ഞാൽ അങ്ങനെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയ ലോകത്തിന്റെ സ്റ്റെപ്പുകളാണ് ശരിക്കും ഭക്തിയുത സേവനം എന്ന് പറഞ്ഞു. അതിലേക്ക് ഉയർന്നു വരുമ്പോഴാണ് നമുക്ക് ആത്മീയമായിട്ടുള്ള ഉയർച്ച വരാം. അപ്പൊ അതിനെന്തായിരിക്കണം, ഭഗവാൻ ഒരു പരമ ദിവ്യോത്തമ പുരുഷൻ നമുക്ക് ഉള്ളിൽ ഉണ്ടാവണത്. അപ്പൊ മറ്റുള്ളവർ പറഞ്ഞു കേട്ടിട്ടല്ല, നമ്മുടെ ഉള്ളിൽ അത് ശരിക്കും മനസ്സിലാവണം. അത് മനസ്സിലാക്കി തരുന്നത് ശരിക്കും ഗുരുക്കന്മാരാണ്. ശരിക്കും പറഞ്ഞ ഗുരുക്കന്മാരെ നമ്മളെ ആശ്രയിക്കണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗുരുക്കന്മാരാണ് ശരിക്കും ഭഗവാന്റെ പ്രതിനിധികൾ എന്ന് പറയാം. അപ്പൊ ഭഗവാന്റെ പ്രതിനിധികളാവുമ്പോ ഭഗവാൻ പറഞ്ഞു തരുന്ന കാര്യമാണ് ആ ഗുരുക്കന്മാരെ നമുക്ക് കേൾക്കാം. അപ്പൊ അവര് പറഞ്ഞതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോഴോ നമുക്ക് ഭക്തിയിൽ ഉയർച്ച കിട്ടുള്ളൂ. അവര് പറയുന്നത് ഇങ്ങനെ ചെയ്യും, അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യും. അപ്പൊ അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ സംശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു, അവർക്ക് ആ ജ്ഞാനം അതാണ് ഉത്തമ ഭക്തർ എന്ന് പറയുന്നത്. അവർക്ക് ആ ജ്ഞാനം കിട്ടിയിട്ടുണ്ടാവും, അതിൽ ഉത്തമ അധികാരികൾ എന്ന് പറയും. അപ്പൊ അവർക്ക് ആ ജ്ഞാനം കിട്ടിയിട്ടുണ്ടാവും, അതെങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അതാണ് ഇതിന്റെ ഒരു കൺക്ലൂഷൻ. അപ്പൊ ഇത്രയുള്ള ശ്ലോകം കഴിയണം. ഞാനിതൊന്നും അത് കഴിഞ്ഞിട്ടില്ല, ഒരു സെക്കൻഡ്. പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവനത്തിന് നിരന്തരാകുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ബാധയിൽ നിന്ന് പറയും. ഭൗതിക പ്രകൃതിയാണ് ത്രിഗുണങ്ങളെ ശരിക്കും ഒരു ബാധയെ പോലെ നമുക്ക് കണക്കാക്കേണ്ടത്. കാരണം ബാധ ബാധിച്ചാൽ നമുക്കറിയാം, നമുക്ക് എന്താ ബാധ ബാധിച്ചാൽ പിന്നെ നമ്മളല്ല വർക്ക് ചെയ്യണത് ആ ബാധയാണ് അല്ലെ. ഒരു എന്തെങ്കിലും ഒരു മെന്റൽ ഡിപ്രഷൻ വന്നിട്ട് ആൾക്കാരെ കണ്ടാൽ അറിയാം അവർക്ക് എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരല്ല പറയണത്, അവരെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. അവര് വേറൊരു ലോകത്തായിരിക്കും. നമുക്കറിയാം ഇവരെന്താണ് എന്ന് പറഞ്ഞ പോലെ ത്രിഗുണങ്ങളെ പ്രത്യേകത അതാണ്. അവർ ഈ ത്രിഗുണ ബാധയിൽ നിന്ന് നമുക്കൊരു മെഡിസിനാണ് ശരിക്കും ഭക്തിയുത സേവനം. നമ്മൾക്കുള്ള ബാധ നമ്മൾക്ക് ഒഴിച്ചു കളയാൻ വേണ്ടി സൈക്കാട്രിസ്റ്റ് തരുന്ന ഒരു മരുന്നാണ് ശരിക്കും ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. ഭക്തിയുത സേവനത്തോട് കൂടിയ മാത്രമേ നമുക്ക് ത്രിഗുണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. ആധ്യാത്മികമായ ഒരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ഭക്തിപൂർവമായ ഭഗവത് സേവനം. അത് നടത്തുന്നിടത്ത് ഭൗതിക മാലിന്യം നിലനിൽക്കില്ല. അപ്പൊ മാലിന്യം എവിടെ നിലനിൽക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആധ്യാത്മിക സേവനം നടക്കണം. അതിലെ ജ്ഞാനം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ സേവനം നടത്തും. മനസ്സിലായി? ആ ജ്ഞാനത്തിൽ നിന്നും സേവനത്തിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന ഭൗതിക മാലിന്യം നിലനിൽക്കില്ല എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഭൗതിക സേവനം ഭഗവാനും ആധ്യാത്മികമായത് കൊണ്ട് ഒന്ന് തന്നെ. ഇതിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ഭഗവത് സേവനയും ഭഗവാനും ആധ്യാത്മിക രണ്ടും ഒന്ന് തന്നെയാണ്. നമ്മൾ ആ ലെവലിലേക്ക് നമ്മൾ വരുമ്പോഴും നമുക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞില്ലേ, ഭഗവാൻ കണ്ണുകൊണ്ട് ഭക്ഷണം കഴിക്കുക, വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അത്
പറഞ്ഞില്ലേ നമ്മളെ നരസിംഹ അവതാരം വരുന്നത് തൂണിൽ നിന്നാണ് അവതാരം വരുന്നത്. അപ്പൊ ആ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കി ആ ലെവലിലേക്ക് നമ്മൾ ഉയർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വ്യക്തി പൂർണ്ണമായിട്ട് ഭക്തിയുദ്ധ സേവനം ചെയ്യുന്നു. ഭഗവാൻ ക്ലിയർ കട്ട് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ബുദ്ധിമാനും വിശ്വസ്തനുമായ ഏതൊരാളും കൃഷ്ണബോധം ഉൾക്കൊള്ളുകയും ഭക്തിയുദ്ധ സേവനം അനുഷ്ഠിക്കുകയും ചെയ്യും. അപ്പൊ ബുദ്ധിമാനായിരുന്നു. കാരണം ഇത് ഈ ലോകം എന്ന് പറഞ്ഞത് ടെമ്പററി ആണെന്നും ഇതിലൊരു സുഖം കിട്ടണില്ല എന്നും കിട്ടുന്ന സുഖങ്ങളൊക്കെ ഒരു ടൈം പാസ് ആണെന്നും ആ ഒരു ലെവലിലേക്ക് അവർക്ക് അതാണ് ബുദ്ധി എന്ന് പറഞ്ഞു. അതിനാണ് ബുദ്ധിയോഗം എന്ന് പറയുന്നത്. നമ്മൾ ബുദ്ധിയോഗം എന്ന് പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിയോഗമാണ്. അവന് മനസ്സിലാവണ് അവന്റെ ബുദ്ധി ഉപയോഗിച്ച്, കാരണം ഈ ലോകം നശ്വരാണെന്ന് മനസ്സിലാകുമ്പോഴാണ് ആ ബുദ്ധി ഉപയോഗിച്ചിട്ട് ഭക്തിയോഗം ചെയ്യുന്നത്. അപ്പൊ ഭക്തിയോഗത്തിനെ ശരിക്കും ബുദ്ധിയോഗം എന്നാണ് പറയാ. കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിയുദ്ധ സേവനം ഏർപ്പെടാത്തിടത്തോളം കാലം സാമാന്യ ദൃഷ്ടിയിലുള്ള ബുദ്ധിമാനായിരുന്നാലും അയാൾക്ക് ആ നിലയിൽ അംഗീകരിക്കാൻ കഴിയില്ല. അപ്പൊ ഭഗവാൻ അൾട്ടിമേറ്റ് എന്ന് മനസ്സിലാകാതെ കാര്യങ്ങൾ ചെയ്യുന്നവനെ നമ്മൾ ഭൗതികമായിട്ട് ബുദ്ധിമാനായിരിക്കും, പക്ഷെ അയാൾ ആ രീതിയിൽ അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് ഇതിൽ കൂടെ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഇത് സുധാമാരുടെ ഒരു കഥയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ കഴിഞ്ഞ മതേജ് ഇത്രയുള്ളൂ. അപ്പൊ ഇതിലെ ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്നത് ഇത്രയുള്ളൂ. ശരിക്കും ഭഗവാൻ ഒരു പരമപുരുഷൻ അതെന്താണെന്ന് ഭഗവാൻ പറഞ്ഞു തരണേ. പിന്നെ അതിന്റെ ക്വാളിറ്റികൾ ഓരോന്ന് പറഞ്ഞു തരണേ. പിന്നെ ഒരു ഭക്തൻ ഉണ്ടാവുന്നുണ്ട്. അതിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ രക്ഷപ്പെടേണ്ടതെന്ന്, ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിലേക്ക് എങ്ങനെ രക്ഷപ്പെടേണ്ടതെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അതൊരു ബുദ്ധി ഉപയോഗിച്ച് ബുദ്ധിമാന് മാത്രമേ അത് ഭഗവാനെ ശരിക്കും മനസ്സിലായി കഴിഞ്ഞ വ്യക്തി തീർച്ചയായിട്ടും ആധ്യാത്മിക ലോകത്തിലേക്ക് കടന്നു. അപ്പൊ അത്രയും ദൃഢനിശ്ചയം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളെ ഭഗവാന്റെ യോഗ്യതകൾ, ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ യോഗ്യതകൾ എന്നുള്ളതെന്ന് ഓരോന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഈ ലോകം എന്ന് പറഞ്ഞത് ഫസ്റ്റ് സ്റ്റാർട്ടിങ് അതിന് ഒരു വൃക്ഷം പോലെ സങ്കല്പിച്ചു കഴിഞ്ഞാൽ ഒരു വൃക്ഷത്തിന്റെ ഛായ മാത്രമാണ്. ഭൗതിക ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയ വൃക്ഷത്തിന്റെ ഛായ മാത്രമാണെന്നും നമ്മൾ ഈ ആത്മീയ വൃക്ഷത്തിന്റെ ഛായയിൽ കിടന്നിട്ടാണ്, അതായത് അതിന്റെ പ്രതിഫലത്തിന് കിടന്നിട്ടാണ് നമ്മൾ സുഖം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം ഒറിജിനൽ സാധനം നമ്മള് നിഴലിച്ച് നോക്കിയതിനെ കാണൂല. അത് നമുക്ക് എന്താ നമ്മളെ നിഴല് ഒരു ചെമ്മരുമ്പ് വന്നു കഴിഞ്ഞാൽ ചെമ്മരുമ്പ് നമ്മൾ തപ്പി നടന്നു കഴിഞ്ഞാൽ നമ്മളെ തൊടാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ അതിലാണ് ഇത് മുഴുവൻ നടക്കുന്നത്. അത് കാരണം കൊണ്ടാണ് അവർക്ക് പരമമായിട്ടുള്ള സന്തോഷം ലഭിക്കാത്തത്. അത് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മുഴുവൻ ഭൗതിക പ്രകൃതി മുഴുവൻ ബ്രഹ്മാവ് തൊട്ട് താഴ്ത്തു വരെയുള്ള എല്ലാതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയത്തിന്റെ ഒരു പ്രതിഫലനമാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം, ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മാവ് തൊട്ട് താഴ്ത്തിക്കുള്ളത് എല്ലാതും ഭൗതിക പ്രകൃതിയാണ്. അപ്പൊ ഇതാണ് ഇത്രയാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ മാതാജി, ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി. 2 അധ്യായങ്ങളുടെ പേര് പറഞ്ഞില്ലേ പ്രഭുജി? നമ്മള് വീടുകളിലൊക്കെ വായിക്കണമെന്ന് പറഞ്ഞില്ലേ? അതൊന്ന് 8 പരമപദ പ്രാപ്തിയും പിന്നെ 15 പുരുഷോത്തമയോഗം. പിന്നെ വേറെ അധ്യായം ഉണ്ടോ? 3 ഉണ്ടോ? രണ്ടാം അധ്യായം വായിക്കാറുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാം അധ്യായം എന്ന് പറഞ്ഞാൽ ശരിക്കും ഭഗവത്ഗീത കംപ്ലീറ്റ് ഒന്നുമില്ല. രണ്ടാം അധ്യായം വായിച്ചു കഴിഞ്ഞാൽ ഭഗവത്ഗീത വായിച്ചതിന് തുല്യാണ്. അപ്പൊ രണ്ടാം അധ്യായം വായിക്കും ചിലവര് അതിന്റെ സമയം അനുസരിച്ച്. അല്ലെങ്കിൽ പുരുഷോത്തമ യോഗം വായിക്കും, അല്ലെങ്കിൽ പരമപ്രാപ്തി വായിക്കും. അപ്പൊ ഈ 3 ഇതാണ് വായിക്കാറ്. അപ്പൊ അതിന്റെ 3 അതിന്റെ മീനിങ് ഉണ്ട്. അപ്പൊ രണ്ടാം അധ്യായത്തിലാണല്ല എല്ലാതും ഭഗവത്ഗീത കംപ്ലീറ്റ്. അപ്പൊ നമ്മൾ എന്താണെന്നും ഭഗവത്ഗീത കൺസെപ്റ്റ് തന്നെ അതൊന്നല്ല. അതായത് ഞാൻ പരമാത്മാവ്, ആ കൺസെപ്റ്റ് ഉണ്ട്. അപ്പൊ പരമാത്മാവിലേക്ക് ജീവൻ പോകുന്നുള്ള ഒരു കൺസെപ്റ്റ് ആണ് 100% ചിന്തിക്കുമ്പോ. അതിന് ഭഗവത്ഗീത വിഷയങ്ങൾ അതന്നല്ല. പരമാത്മാവ് ഭഗവത്ഗീത വിഷയങ്ങൾ ഏതൊക്കെയാ? ക്ലാസ് എടുത്തിട്ട് ആരെങ്കിലും ഒന്ന് പറഞ്ഞേ. ഹരേ കൃഷ്ണ. ആത്മീയ പ്രകൃതി, ഭൗതിക പ്രകൃതി, അതിന്റെ കാലം, കർമ്മം, ജീവാത്മ. ഓക്കെ മാതാജി, താങ്ക് യു മാതാജി. അപ്പൊ അതാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇതില് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തെ അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ജീവാത്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമാത്മാവിന്റെ ഭാഗമാണ്. അപ്പൊ ഭഗവാന്റെ ലോകത്തിലേക്ക് ജീവാത്മാവ് പോകുന്നുള്ള ഒരു സങ്കല്പം. അപ്പൊ അതാണ് ഇതിൽ ഡിസ്കസ് ചെയ്യണത്. ഇനി എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ ക്ലോസ് ചെയ്യാം നമുക്ക്. ഹരേ കൃഷ്ണ, ഒരു കാര്യം പറയാണ്ട് പ്രഭുജി. നമ്മുടെ ഗ്രൂപ്പില് 16 മാല ജപിക്കുകയും നിയമങ്ങൾ പാലിക്കുകയും ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ട്, ഏവം പരമ്പര പ്രാപ്തം എന്ന് പറഞ്ഞിട്ട്. അതിൽ ജോയിൻ ചെയ്യാനായിട്ട് ഇങ്ങനെ യമനിയമങ്ങൾ പാലിക്കും 16 മാല ജപിക്കുകയും ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണം, അല്ലെങ്കിൽ മെസ്സേജ് അയച്ച് പറഞ്ഞാലും മതി.
ഹരേ കൃഷ്ണ. എല്ലാരും കേട്ടല്ലോ അല്ലെ? കേട്ടു. ഹരേ കൃഷ്ണ. അതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് പറയില്ലേ, ഇപ്പൊ നമ്മള് ജനറൽ ക്ലാസ്സിൽ ഫസ്റ്റ് ഇപ്പൊ എല്ലാവരും ജപം നമ്മൾ തുടങ്ങാൻ പറയും. അപ്പൊ ഫസ്റ്റ് ക്ലാസ്സിൽ ചിലപ്പോ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഫസ്റ്റ് ലെവലുണ്ടല്ല, സെക്കൻഡ് ലെവലിൽ എത്തുമ്പോഴേക്കും കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാവുന്നതോടുകൂടി അവര് പതുക്കെ ജപത്തിലേക്ക് കടക്കും. അപ്പൊ ആദ്യം ഒരു ജപം ചെയ്യും, പിന്നെ കുറച്ച് നാളെ രണ്ടാക്കും. അങ്ങനെ ചിലവരെന്ന് പറഞ്ഞാൽ ഇത് വളരെ വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ കുറെ മാസങ്ങളായിട്ട് ചെയ്യുന്നവരുണ്ടാവും. അവരിങ്ങനെ അഡീഷണൽ ക്ലാസ്സസ് കേൾക്കുന്നവരായിരിക്കും. അപ്പൊ അവരുദ്ദേശിച്ചിട്ട് പറഞ്ഞത് പുതിയ വ്യക്തികളെ സംബന്ധിച്ച് ചിലപ്പോ അവര് ഇനി സ്റ്റാർട്ടിങ് കാരണം കൊണ്ട് അവർ 16 മാലം ജപിക്കുന്നവരായിരിക്കില്ല, യമനിയമങ്ങൾ പാലിക്കുന്നവരും ആയിരിക്കില്ല. അപ്പൊ അവരുദ്ദേശിച്ചിട്ടല്ല, പല ക്ലാസ്സുകളിൽ ഇങ്ങനെ അറ്റൻഡ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പിലുണ്ടാവും. അപ്പൊ അവര് 16 മാല ജപിക്കുന്നവർക്കും അതേപോലെ തന്നെ യമനിയമം പാലിക്കുന്നവർക്കും വേറെ ഗ്രൂപ്പിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിന്റെ രീതിയിലുള്ള ക്ലാസ്സസ് കിട്ടും. നമുക്ക് ഒരേ ലെവലിലുണ്ടല്ലോ, അപ്പൊ നമ്മള് ഒരു ലെവലിനനുസരിച്ചുള്ള ക്ലാസ്സസ് കിട്ടും. അതാണ് ആ ഗ്രൂപ്പിൽ കിട്ടുന്നത്. നിങ്ങൾ ഇതിനോട്ട് ടച്ച് ഇല്ലാത്തതിന് പോലും 4 ജപിക്കുന്നു, 2 മാല ജപിക്കുന്നു. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ അത് സെക്കൻഡ് ലെവൽ തേർഡ് ലെവൽ ആകുമ്പോഴേക്കും നിങ്ങൾ കുറച്ചും കൂടെ ഒന്ന് പക്വത വരും. അപ്പൊ നിങ്ങളും പലവരും ഇതിൽ അത്രയും ഇൻട്രസ്റ്റ് ഉള്ളവർ പതുക്കെ അതിലേക്ക് മാറും. അപ്പൊ അവരും ഇതുപോലെ തന്നെ ഗ്രൂപ്പ് ഉണ്ടാവുക, അവർക്ക് പറ്റിയുള്ള ക്ലാസ്സുകൾ ഇടും, ജനറൽ ആയിട്ട് ക്ലാസ്സസ് വേറെ നടക്കും. അങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രാക്ടീസ് എന്ന് പറയാം. കാരണം വെച്ചാൽ അങ്ങനെ എല്ലാവരും ഫിൽട്ടർ ചെയ്ത് എടുക്കണം നമ്മള്. അപ്പൊ പിന്നെ അത്രയും ഇത് കൂടുതലാകുന്ന വ്യക്തികളെ ആ ലെവലിലേക്ക് നമ്മൾ ഉയർത്തും. അങ്ങനെയാണ്. അപ്പൊ അതന്നെ പറഞ്ഞ എല്ലാവരോടും ജപം ചെയ്യാൻ പറഞ്ഞത്. ജപം നമ്മൾ ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് നമുക്ക് ഇതിനോടുള്ള ഒരു ആസക്തി കൂട്ടിക്കൊണ്ടുവരാൻ പറ്റും. ഹരേഷ്ണ, എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടാ? ഹരേ കൃഷ്ണ പ്രഭുജി. പിന്നെ ഈ അധ്യായം 14 ഇപ്പൊ 15ാമത്തെ അധ്യായമായി. കിസ്സിന്റെ ലിങ്ക് നമ്മുടെ ഗ്രൂപ്പിൽ വീണ്ടും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കിസ് ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അഡ്മിന്മാരെ അറിയിക്കണം. ഹരേ കൃഷ്ണ. ബേസിക് ആയിട്ട് നമുക്കൊരു റിഫ്രഷ്മെന്റ് ആണ്. കാരണം നമുക്ക് അതിൽ തന്നെ എല്ലാ ആൻസേഴ്സും ഉണ്ട്, മൾട്ടിപ്പിൾ ചോയ്സ് ഉണ്ട്. ഒരെണ്ണം കിട്ടിയില്ലെങ്കിൽ അടുത്ത് ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് മനസ്സിലാവും അപ്പൊ ഇതായിരിക്കും. നമുക്ക് ചിലപ്പോൾ ഡൗട്ട് വരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ 2 പ്രാവശ്യം ചെയ്യുന്ന മാത്രം നോക്കണം മാത്രമേ ഉള്ളൂ. കാരണം നമുക്കൊരു ഐഡിയ കിട്ടും അപ്പൊ നമ്മൾ പഠിച്ചത്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാനും പറ്റും. ആരെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. ഡൗട്ട് ഉണ്ട്, ഇതെന്താ ആൻസർ എന്ന് മനസ്സിലാവണമെങ്കിൽ അങ്ങോട്ട് വിളിച്ച് അത് ക്ലിയർ ചെയ്യാൻ പറ്റും. പിന്നെ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടോ മാതാജി? ഇല്ല പ്രഭുജി, കഴിഞ്ഞു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, അല്ലെങ്കിൽ ഞാൻ സ്റ്റോപ്പ് ചെയ്യട്ടെ. പഞ്ചകൽപതിരൂപ കൃപാസന്ധ്യ പതിനാംഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ അനുഭവോടെ വൈഷ്ണവ ഭക്തർക്ക് ജയ ഗുരുദേവ് ചിന്തി. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ രാമ. ഓക്കെ, താങ്ക് യു എല്ലാവർക്കും. ഹരേ കൃഷ്ണ. നാളെ കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.